കണ്ണനെ നോക്കലാണെന്റെ കൂലി. അവൻ കണ്ണാലൊഴിഞ്ഞതാണെന്റെ കൂലി. എണ്ണ തേച്ചു കുളിപ്പിച്ചു പിന്നെ പൊന്നൊന്നു ഊട്ടലും എന്റെ കർമ്മം. പിന്നെ അവനെ ഞാൻ കണ്ണനാക്കാൻ എന്തൊക്കെ വേഷമണിക്കണം. കണ്ണനെ നോക്കലാണെന്റെ ജോലി. അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. വീടുകളിലൊക്കെയും കണ്ണനുണ്ട്, എന്നുടെ ഉള്ളിലും കണ്ണനുണ്ട്. എങ്കിലും തേടുന്നു ഞാനവനെ, എന്നുടെ വീട്ടിലും പുറത്തുമെല്ലാം. കണ്ണനെ നോക്കലാണ് എന്റെ ജോലി. അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. കണ്ണുകളെല്ലാം കൊണ്ട് മൂടി കാലത്തവനെ ഉണർത്തിടണം. കണ്ണന്റെ വീട്ടിലാണ് എന്റെ ജോലി. അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. കണ്ണനെ നോക്കലാണ് എന്റെ ജോലി. അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ ചെല്ലണേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുനിത മാതാജിയാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചൊല്ലു ചൊല്ലു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നിറയുന്ന കണ്ണു നീർമുത്തുകൾ കൊണ്ടൊരു നിറമാല ചാർത്താം ഞാൻ നാരായണ. നിലവിങ്കേലെപ്പോഴും ചാരത്താണഞ്ഞു നീ കനിയുമാറാകണം നാരായണ. ദുരിതാർണവം തന്നിൽ തുഴയുന്ന ഞങ്ങൾ തൻ ദുരിതങ്ങൾ പോക്കണം നാരായണ. ദാരിദ്ര്യമെന്നുള്ള ദുർഭൂതബാധകൾ തീണ്ടാതകറ്റണം നാരായണ. മതിമോഹക്കുന്നുകൾ മീതെ പറക്കുവാൻ മനമെന്തിനേകിനി നാരായണ. മനതാരിൽ നീ വന്നു കളിയാടിയിടും നേരം മമ ഭാഗ്യമെത്തിടും നാരായണ. മനവും ധനങ്ങളും തരുണീ ജനങ്ങളും ധരണി തന്നാഥനു ചിന്തയുണ്ടേ. ധനദാന ധർമ്മങ്ങൾ അണുവും പിഴയ്ക്കാതെ അനുദിനം ചെയ്യണം നാരായണ. 1 കോടി ജന്മങ്ങൾ താണ്ടി എന്നാകിലും ഒരു ഗുണമുണ്ടാമോ നാരായണ. ഒരു നേരമെങ്കിലും തിരുനാമ മന്ത്രങ്ങൾ ഉരുവിടാൻ തോന്നേണം നാരായണ. നരജന്മസായുജ്യം ഇവിടെ വരുത്തുവാൻ നരനായി ജനിക്കേണം നാരായണ. നരനെന്ന ഭാവത്തിൽ നരിവേഷം കെട്ടിടും നരകത്തിൽ ആഴ്ത്തിയിടും നാരായണ. പകൽ താണ്ടി ഇരുളാർന്നു പകലണഞ്ഞിടുമ്പോൾ പലതാണു കർമ്മങ്ങൾ നാരായണ. പതിതർക്കൊരാശ്വാസമേകാത്ത കർമ്മത്താൽ ഫലമെന്തു നേടുന്നു നാരായണ. പണവും പ്രതാപവും പദവിയുമെത്തുമ്പോൾ പകലോനെ അറിയില്ല നാരായണ. പരലോകത്തെത്തുമ്പോൾ ഒരു ചെറു സമ്പാദ്യം ശിരസിൽ വഹിക്കുമോ നാരായണ. അരികത്താണഞ്ഞുള്ളോരന്ധനെ കാണുവാൻ അറിവേതുമില്ലാത്തോർ നാരായണ. അരികത്തുമേവുന്നോരഖിലാണ്ടനാഥനെ അനുദിനം കാണണം നാരായണ. അഖിലാണ്ട മണ്ഡലം തന്നിൽ നിറഞ്ഞോരു അണുരൂപിയാമെന്റെ ജഗദീശ്വര. അറിയാത്തതെന്തും നീ അഖിലങ്ങളിൽ കാണും മറിമായമൊക്കെയും നാരായണ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാണ് പാർട്ടിസിപ്പൻസ് ചെല്ലല്ലേ? ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നല്ല ദിവസല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിമാരെ. ഹരേ കൃഷ്ണ. ആരുല്ല മാതാജി, ഞാൻ തന്നെ ഹരേ ചൊല്ലട്ടെ കൃഷ്ണ എന്നാല്. മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുന്നുണ്ടാന്ന് ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ ഞാൻ ചെല്ലാം പിന്നെ. അല്ല, ചിലപ്പോ ഞാൻ ഒന്ന് ചൊല്ലിയേ, കുഴപ്പമില്ല. മാതാജി ചൊല്ലിക്കോളൂ. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഞ്ജനാ ശ്രീധരാം ചാരുമൂർത്തി കൃഷ്ണ, അഞ്ജലി കൂപ്പി ഞാൻ വണങ്ങിടുന്നേൻ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ, ആതങ്കമെല്ലാം അകറ്റിടണേ. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നിന്റെ മുന്നിൽ നീ വിളങ്ങിടണേ. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ, ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപ, ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ, ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന ബാല കൃഷ്ണ, ഊനം കൂടാതെ നീ തുണച്ചിടേണേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ, എന്നുണ്ണി കൃഷ്ണ നീ ശമിപ്പിക്കണേ. ഏതലർബാണനു തുല്യമൂർത്തി കൃഷ്ണ, ഏറിയ മോദാൽ അനുഗ്രഹിക്കാം. ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ, അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടിവരീകന്റെ ഗോപബാല. ഔദാര്യ കോമളാം കേളിശീല കൃഷ്ണ, സൗഭാഗ്യ സമ്പൽ സമൃദ്ധി താനേ. അംബുജലോചന നിൻ പാദപങ്കജം അൻപൊടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദരാം നന്ദസൂനോ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണം. കൃഷ്ണ മുകിൽ വർണ്ണം വൃഷ്ണികുലേശ്വര, കൃഷ്ണാംബുജാക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ,
Krishna Hare Jaya, Krishna Hare, Krishna Hare Jaya, Krishna Hare Jaya, Krishna Hare Jaya, Krishna Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna Mataji. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലട്ടെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമ്പോടുമീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനേത്രനെ കൈതൊഴുന്നേ. അമ്പോടുമീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനേത്രനെ കൈതൊഴുന്നേൻ. ആമയായി മന്ദിരം താങ്ങി നിറുത്തിയ താമര കണ്ണനെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ഈശിതയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേൻ. ഇവിടെയും മാനുഷർ കേസരിയായിടും കോടൽക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രനെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. സർവകാലത്തിലും ഒക്കെ ഒടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഗഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. പോരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്നെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ഔവഴി നിൻകഴൽ കമ്പോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. അക്കരമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കര നന്ദന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർമേവിടും കാരുണ്യവാരിതെ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെറിയൊരു കീർത്തനം ചൊല്ലുന്നു മാതാജി. Hare Krishna. ഹരേ കൃഷ്ണ. ആ ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. Okay. Brohi Mukundeti Rasani, Brohi Mukundeti Rasani, Brohi Mukundeti Kesava Madhava Govindeti, Kesava Madhava Govindeti, Krishnananda Sadanandeti, Krishnananda Sadanandeti,
ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति राधारमण हरे रामेति राधारमण हरे रामेति राजीवाक्षघन श्यामेति राजीवाक्षघन श्यामेति ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति अक्रूर प्रिय चक्रधरेति अक्रूर प्रिय चक्रधरेति हंस निरञ्जनकं सहरेति हंस निरञ्जनकं सहरेति ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति रसने ब्रूहि मुकुन्देति। हरे कृष्णा। हरे कृष्ण माताजी, थैंक यू माताजी। हरे कृष्णा। नमस्ते चलिए माताजी। हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. രണ്ട് ചാപ്റ്റർ. അതെ അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും അത് തന്നെയാ ചെയ്യുന്നത്. ഹിന്ദിയൊക്കെ മാതാജിയൊക്കെ അത് തന്നെയാ ചെയ്യുന്നത് എല്ലാവരും. അതെ അതെ പറഞ്ഞു രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉണ്ടല്ലേ? ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। मुखं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्र पादमहं वन्दे परमानन्दमाधवम्। श्रीकृष्ण परमात्मने नमः। श्रीकृष्ण परमात्मने नमः। श्रीकृष्ण परमात्मने नमः। नमः ॐ विष्णुपादाय
कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय हो श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण everybody, हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण हरे कृष्ण हरे कृष्ण. നമ്മളിന്ന് അധ്യായം 14 നമ്മള് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മിഷ്ടാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് സരസ്വതി ദേവിയെയും പ്രണമിച്ചുകൊണ്ട് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്ന 14ാമത്തെ ലെസൺ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എടുത്തത് ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന 13ാമത്തെ ലെസൺ ആണ്. 13ാമത്തെ ലെസൺ തൊട്ട് നമ്മൾക്ക് 18 ലെസൺ വരെയുള്ളത് നമ്മൾ ജ്ഞാനയോഗം എന്ന സെക്ഷനിൽ പെടുന്നതാണ്. അതിൽ തന്നെ ആദ്യത്തെ ലെസൺ എല്ലാ ലെസൺസിന്റെയും പേരുകളും അതിലുള്ള മെയിൻ പോയിന്റ്സും ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് ബൈഹാർട്ട് ചെയ്തൊക്കെ വെക്കുക. അപ്പൊ നമുക്ക് ഏകദേശം എല്ലാത്തിനെയും കുറിച്ച് നമ്മുടെ ഫസ്റ്റ് ലെവല് കഴിയുമ്പോഴേക്കും എല്ലാത്തിന്റെയും എത്ര ശ്ലോകങ്ങളുണ്ട് ഏകദേശം മതി. കമ്പൽസറി ആയിട്ട് പഠിക്കുന്നില്ല, എന്നാലും രണ്ട് ശ്ലോകങ്ങൾ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മിനിമാതാജി രേണുമാതാജി ഒക്കെ അതൊക്കെ ഒന്ന് വായിക്കാനെങ്കിലും പഠിക്കുക, മസ്റ്റായിട്ട് ഒന്ന് ബൈഹാർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇതൊക്കെ ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ലെവൽ കഴിയുമ്പോൾ നമുക്ക് ഭഗവത്ഗീതയുടെ ഏകദേശം ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. സെക്കൻഡ് ലെവലിൽ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് വളരെ കൂളായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം തൊട്ട് 13th ലെസൺ തൊട്ട് നമ്മൾ ജ്ഞാനയോഗം എന്ന സെക്ഷനാണ്. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗമായിരുന്നു, പിന്നീടുള്ള 6 ലെസൺസ് ഭക്തിയോഗമായിരുന്നു. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ജ്ഞാനയോഗം എന്ന് പറയുന്ന ലെസൺസ് ആണ്. അപ്പം അതിൽ ഇന്ന് 14ാമത്തെ ലെസൺ 13ാമത്തെ ലെസണിൽ ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന ലെസൺ ആയിരുന്നു. നമ്മുടെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അന്നമയ ശരീരം, പ്രാണമയ ശരീരം, പിന്നെ മനോമയ ശരീരം, അത് കഴിഞ്ഞതിന് ശേഷം വിജ്ഞാനമയ ശരീരം, അതിനുശേഷം ആനന്ദമയ ശരീരം. 24 തത്വങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? ജ്ഞാനേന്ദ്രിയങ്ങൾ 5, അതിന്റെ ഡ്യൂട്ടീസ് 5, കർമ്മേന്ദ്രിയങ്ങൾ 5, അതിന്റെ ഡ്യൂട്ടീസ് 5, പിന്നെ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നതാണ് സാഖ്യയോഗം എന്ന് പറയുന്ന കപിലദേവൻ
പ്രചരിപ്പിച്ചിട്ടുള്ള ദേവഹൂതിയുടെയും കർദമ മഹർഷിയുടെയും മകനായിട്ടുള്ള കപിലദേവൻ, ഭഗവാന്റെ അവതാരമായിട്ടുള്ള കപിലദേവൻ പറഞ്ഞു തന്നിട്ടുള്ള സാംഖ്യയോഗം അത് തന്നെയായിരുന്നു ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറഞ്ഞത്. നമ്മളുടെ ശരീരം എങ്ങനെയാണ്, നമ്മളുടെ ശരീരം പ്രവർത്തിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് നെക്സ്റ്റ് ജന്മത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വേറൊരു ശരീരം എടുക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കുന്ന ആൾക്ക് ഭഗവാൻ പരമപദ പ്രാപ്തി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ജ്ഞാനയോഗം എന്ന് പറയുന്നത്, ജ്ഞാനയോഗം ഭഗവാനോളം തന്നെ ജ്ഞാനം നമുക്കുണ്ടാകും എന്നാണ് ഭഗവാൻ നമ്മളോട് കാരുണ്യപൂർവം പറയുന്നത്. ശേഷമേ വാനുകം പാർത്ഥമഹമജ്ഞാനജം മഹാനശയാമി ആത്മഭാവത്തോ ജ്ഞാനദീപേന ഭാസ്വത. നമ്മൾക്ക് അത്രയും അറിവുണ്ടായിട്ടോ കഴിവുണ്ടായിട്ടോ എന്നല്ല, ഭഗവാന്റെ അനുകമ്പ കൊണ്ട് മാത്രമാണ് ഭഗവാൻ നമുക്ക് ആ ഒരു പൊസിഷൻ തരുന്നത്. എന്നോളം തന്നെ തുല്യനാക്കാം നിന്നെയും എന്ന് ഭഗവാൻ പറയുന്നത്. ജ്ഞാനയോഗം പഠിച്ചു കഴിഞ്ഞാൽ ഭഗവാനോളം തുല്യത എന്ന ഭഗവാൻ പറയുന്നത്. ബ്രഹ്മ നിർവാണം എന്ന് പറയുന്നതിന് പിന്നെ നമ്മൾക്ക് താമസം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നത്. സ്പിരിച്വൽ ആണ് അയാൾ, അല്ലാതെ മെറ്റീരിയൽ ലൈഫാണ് ചെയ്യുന്നതെങ്കിൽ പോലും അയാൾ സ്പിരിച്വൽ ആയിരിക്കും, ഇറ്റേണൽ ആയിരിക്കും അയാളുടെ ബോഡി എന്ന് ഭഗവാൻ ഉറപ്പ് പറയുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറഞ്ഞത്. നമുക്ക് ഇന്ന് കൂടുതൽ കുറച്ചൊരു ഫാസ്റ്റ് ആയിട്ട് പോകാം. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, ഗുണത്രയ വിഭാഗ യോഗം. എന്തൊക്കെയാണ്? മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്നതാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചറിന്റെ മോഡ്സ്, ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണത്തെ മോഡ് ഓഫ് ഗുഡ്നെസ് എന്ന് പറയും, രജോഗുണത്തെ മോഡ് ഓഫ് പാഷൻ എന്ന് പറയും, തമോ ഗുണത്തെ മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയും. ഇതിനേക്കാളും അപ്പുറത്തേക്ക് ഒരു അവസ്ഥയുണ്ട്, അതാണ് ദേവന്മാരുടെ അവസ്ഥ. അതിനെയാണ് നമ്മൾ വാസുദേവാവസ്ഥ എന്ന് പറയുന്നത്. ത്രിഗുണങ്ങളെയും മറികടന്നിട്ടുള്ള വാസുദേവാവസ്ഥ എന്ന് പറയുന്നത്, അത് ഈശ്വരീയത എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ. അതുകൊണ്ടാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളത് സത്വഗുണമാണ്. അതിൽ ആരെയും നമ്മൾ ദ്രോഹിക്കില്ല. ആ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോ മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അപ്പം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഗുഡ്നെസ്, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഇഗ്നോറൻസ്, സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. ശ്രീ ഭഗവാനുവാച പരംഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്മനയ സർവേ പരാം സിദ്ധിമിതോ ഗതാഹ. ഇനി ഭഗവാൻ പറയാൻ തുടങ്ങുന്നു. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്. പരംഭൂയ പ്രവക്ഷ്യാമി, ഞാൻ പറയാൻ പോകുന്നു. ജ്ഞാനാനാം ജ്ഞാനമുത്തമം, ഇതുവരെ പറഞ്ഞിട്ടുള്ള ജ്ഞാനത്തിലെല്ലാം ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ്. യജ്ഞാത്വ, ഇതറിഞ്ഞത് കൊണ്ട് മുനയ സർവേ, സർവ മുനികളും ഋഷിമാരും പരാം സിദ്ധിമിതോ ഗതാഹ, പരമമായ സിദ്ധിയെ പ്രാപിച്ചിട്ടുണ്ട്. ശ്ലോകം വായിക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇതിന്റെ മീനിങ് ഉള്ളത്. ജസ്റ്റ് നിർത്തി വായിച്ചു നോക്കുക. അപ്പം പരിപൂർണത നേടിയിട്ടുള്ളത് സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇതില് കാണിച്ചിരിക്കുന്ന പിക്ചർ നിമി ചക്രവർത്തി എന്ന് പറഞ്ഞ മിഥില രാജ്യത്തെ ചക്രവർത്തിയാണ്. സീതാദേവിയുടെ ആ ഒരു വംശത്തിലെ രാജാവാണ് നിമി ചക്രവർത്തി. അപ്പം നിമി ചക്രവർത്തി ഒരു ദിവസം ബൃഹസ്പതിയോട് ചോദിച്ചു, എനിക്കൊരു യാഗം ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് എന്തോ ആയുസ്സിന് എന്തെങ്കിലും കേട് വന്നാലോ എന്ന് എനിക്കൊരു പേടി എന്റെ മനസ്സിനകത്ത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു യാഗം ചെയ്യണം എന്ന് തോന്നി. അപ്പൊ ബൃഹസ്പതി എന്ത് ചെയ്തു? ബൃഹസ്പതി ചെയ്യാം എന്ന് ഏൽക്കുകയും ചെയ്തു. എന്നിട്ട് ദേവേന്ദ്രൻ വിളിച്ചു, ഒരു യാഗം അവിടെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പം അവരുടെ പുരോഹിതനാണ്, ദേവപുരോഹിതനാണ് ബൃഹസ്പതി. അപ്പം ദേവപുരോഹിതനായതുകൊണ്ട് തന്നെ അവിടെ പ്രിഫറൻസ് കൊടുത്തിട്ട് ദേവലോകത്തേക്ക് പോയിട്ട് അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും നിമി ചക്രവർത്തിക്ക് പേടിയാവാൻ തുടങ്ങി. ആയുസ്സിന് എന്തെങ്കിലും വന്നാലോ, എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വേറെ ബ്രാഹ്മണരെ വിളിച്ചിട്ട് നിമി ചക്രവർത്തി യാഗം നടത്തി. എല്ലാ ദേവന്മാരും വന്നു, ആഹുതിയൊക്കെ സ്വീകരിച്ചു. എല്ലാവരും വളരെ നന്നായിട്ട് അനുഗ്രഹിച്ചുകൊണ്ട് അവരെ പോവുകയും ചെയ്തു. ആ സമയത്ത് എന്തുണ്ടായി? അവിടെ നിമി ചക്രവർത്തിയുടെ അവിടെ മഹായോഗികൾ വന്നു. നവയോഗികൾ എന്ന് പറയുന്ന ഋഷഭദേവന്റെ മക്കളായിട്ടുള്ള നവയോഗികൾ അവിടെ വന്നു. നവയോഗികൾ എന്ന് വെച്ചാൽ അവര് ബ്രഹ്മചാരികളാണ്, എല്ലാ ജ്ഞാനവുമുള്ള നവയോഗികൾ. അപ്പം നവയോഗികളോട് നിമി ചക്രവർത്തി കുറെ ക്വസ്റ്റ്യൻ
ചോദിച്ചു. നവയോഗികൾ ആൻസർ ചെയ്യുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് ബൃഹസ്പതി ദേവേന്ദ്രന്റെ ലോകത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ എല്ലാം പരിസമാപ്തി വരുത്തിയിരിക്കുന്നത് കണ്ടു. ദേഷ്യം വന്നു ബൃഹസ്പതിക്ക്. എന്നിട്ട് നിന്റെ ശരീരം പതിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയും ചെയ്തു. നിമി ചക്രവർത്തിയുടെ ശരീരം പതിക്കുകയും ചെയ്തു. അപ്പൊ ദേവന്മാരാണെങ്കിലോ അവരൊക്കെ അവിടെ വളരെ ഹാപ്പി ആയിട്ടാണ് എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാ പോയത്. ഇപ്പൊ അവർക്കൊക്കെ വളരെ വിഷമമുണ്ടായി. നിമി ചക്രവർത്തിയോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ ശരീരം തരാം എന്ന് പറഞ്ഞു. നിമി ചക്രവർത്തി പറഞ്ഞു, ഇനി എനിക്ക് ശരീരം വേണ്ട, എനിക്ക് എല്ലാവരുടെ ശരീരത്തിലും എന്തെങ്കിലുമായിട്ട് വസിച്ചാൽ മതി, ഞാൻ കൺപോളകളിൽ വസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അതാണ് കൺപോളകളിലാണ് നിമി ചക്രവർത്തി വസിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും കൺപോളകളിൽ നിമേഷമായിട്ട് നമ്മൾ കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന ആ പ്രോസസ് ആയിട്ട് നിമി ചക്രവർത്തി, അതിനെയാണ് നമ്മൾ നിമേഷം എന്ന് പറയുന്നത്. അപ്പം അതായിട്ട് വസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ജസ്റ്റ് ഭാഗവതത്തിലുള്ള സ്റ്റോറീസ് ആണ്. ഇവരുടെ സംവാദം എന്ന് പറയുന്നത് ധാരാളമുണ്ട്. 9 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, 9 ക്വസ്റ്റ്യൻസ് അവർ ആൻസർ ചെയ്യുന്നു. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് തന്നു എന്നേ ഉള്ളൂ. ഭാഗവതത്തോട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇതില് ഭാഗവതത്തിന്റെ സ്റ്റോറീസ് ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് രണ്ടും കൂടിയാണ് പോവുക. ഒന്ന് രാധാറാണിയാണെങ്കിൽ ഒന്ന് കൃഷ്ണനാണ്, കൃഷ്ണന്റെ വാണിയാണ്. അതുകൊണ്ട് തന്നെ അത് രണ്ടും ഒന്നിച്ചു തന്നെ കൊണ്ടുപോവുക. ഭാഗവതവും ഒന്നിച്ചു തന്നെ വായിക്കുക. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപിനോപജായന്തേ പ്രളയേന വ്യഥന്തിച്ച്. ഇതെല്ലാം ഇനി ഞാൻ പറയാൻ പോകുന്ന ജ്ഞാനം ജ്ഞാനാനാം ജ്ഞാനമുത്തമം. അത് കേൾക്കുന്നത് കൊണ്ട്, ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കും. അതീന്ദ്രിയം, ഇറ്റേണൽ, ബിയോണ്ട് അവർ സെൻസസ് എന്നുള്ളതാണ് സ്പിരിച്വൽ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പം ഭഗവാന്റെ ഗോലോകധാമമാണ് ഇവിടെ കാണിക്കുന്നത്. ധാരാളം പത്നിമാരും ധാരാളം ശതസഹസ്രം ലക്ഷ്മിമാരൊക്കെ സംഭ്രമത്തോടുകൂടി വാഴുന്ന ആ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ രാധാറാണിയോടൊത്ത് വാഴുന്ന ഗോലോകധാമം. ഭഗവാൻ പറയുന്നു, പിന്നെ നമ്മള് ഗോലോകധാമത്തേക്കാണ് പോവുക. അവിടെ ചെന്നാലാണ് നമ്മൾ സൃഷ്ടികാലത്ത് വീണ്ടും ജനിക്കില്ല, പ്രളയകാലത്ത് മരിച്ചു പോവുകയുമില്ല. ഇനി ഭഗവാൻ പറയുന്നു, സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രതപിത. ഞാനാണ് ഫാദർ, സീഡ് ഗിവിംഗ് ഫാദർ. ഭഗവാൻ പറയുന്നു, നാനാ രൂപേണയുള്ള കുന്തിപുത്ര, ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അഹം ബീജ പ്രതപിത. പ്രകൃതി മാതാവിന്റെ ശക്തിയും ബ്രഹ്മദേവന്റെ അസൃഷ്ടി സാമർഥ്യവും, ഭഗവാൻ കൊടുത്തിട്ടുള്ള സൃഷ്ടി സാമർഥ്യമാണ് ഭഗവാന്റെ മഹത്വം. ഭഗവാന്റെ ശക്തിയും പ്രകൃതി മാതാവിന്റെ ഉദരവും കൂടിയതാണ് ഓരോ സൃഷ്ടിയും എന്ന് പറയുന്നു ഭഗവാൻ. ഞാനാണ് അഹം ബീജ പ്രതപിത, ഞാനാണ് അതിന് ബീജം കൊടുത്തിരിക്കുന്നത്. സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവന് ഭഗവാൻ തന്നെയാണ് ആ സൃഷ്ടി ചെയ്യാനുള്ള ശക്തി കൊടുത്തിരിക്കുന്നത്. 100 വർഷം തപസ് ചെയ്തതിനു ശേഷം ഭഗവാൻ കൈ പിടിച്ചു. ബ്രഹ്മാവ് നമസ്കരിച്ച സമയത്ത് കൈ പിടിച്ചിട്ട് ആ സൃഷ്ടി സാമർഥ്യം അങ്ങ് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്നാണ് സൃഷ്ടി സാമർഥ്യം തുടങ്ങുന്നത് തന്നെ. അഹം ബീജ പ്രതപിത, ഞാനാണ് ബീജം കൊടുത്തിരിക്കുന്ന ദാതാവായിട്ടുള്ള. ഐ എം ദ സീഡ് ഗിവിംഗ് ഫാദർ എന്ന് ഭഗവാൻ പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദ്യ പിതാവെന്ന ഈ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. ഭൗതികമായിട്ടുള്ള ശരീരത്തില് ആത്മീയമായിട്ടുള്ള നമ്മളുടെ ആത്മാവും പരമാത്മാവും വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ജീവൻ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഋഷിമാർക്കും എല്ലാവർക്കും വേറെ വേറെ ലോകങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ധാരാളം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. 1000 100 കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. ആർക്കും ഒരു കുറവും വരാത്ത രീതിയിൽ ബ്രഹ്മാവ് വാഴുന്ന സമുദ്ര ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അഗ്നിയിലും സൂര്യനിലും ഒക്കെയുള്ള ജീവികളുടെ ശരീരം എന്തുകൊണ്ടുണ്ടാക്കിയതായിരിക്കും? അഗ്നി കൊണ്ട് തന്നെ ഉണ്ടാക്കിയതായിരിക്കും. ബാക്കി അതിനനുസരിച്ചിട്ടുള്ള എല്ലാ സറൗണ്ടിങ്സിലും എല്ലാ ജീവസത്തകളും 84 lakh സ്പീഷീസില് വിസ്തരിച്ചങ്ങ് കിടക്കുകയാണ്. ഭഗവാന്റെ എന്താണ് ഉത്കൃഷ്ട ശക്തി എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ
ശക്തി എന്ന് പറഞ്ഞിരിക്കുന്ന മാർജിനൽ പൊട്ടൻസി, നമ്മള് ജീവജാലങ്ങൾ എന്ന് പറയുന്നത്. ആ ജീവജാലങ്ങളെ എങ്ങനെയാണ് നമ്മൾ ത്രിഗുണങ്ങളെ മറികടന്നുകൊണ്ട് ഭഗവാനിലേക്ക് എത്തുക എന്നതാണ് ഈ ഇന്നത്തെ ലെസന്റെ ഇത് വരുന്നത്, എസൻസ് വരുന്നത്. സത്വം രജസ്തമൈതി ഗുണാപ്രകൃതി സംഭവാനി ബദ്രന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായിട്ടുള്ള അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. നമ്മളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ക്യാരക്ടർ ഫോം ചെയ്യുന്നത് ഈ ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടാണ്. അപ്പൊ നമ്മളെപ്പോഴും വലിയ അഹങ്കാരമൊക്കെ ഉള്ള ആളാണ്, വലിയ ദേഷ്യക്കാരനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അയാൾ തമോ ഗുണ പ്രകൃതിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മളോട് ആരെങ്കിലും വഴക്കുണ്ടാക്കിയാൽ നമ്മൾ പോയി തിരിച്ചു വഴക്കുണ്ടാക്കരുത് എന്ന് പറയുന്നത്. അവരെ തമോ ഗുണത്തിലാണെങ്കിൽ നമ്മള് സത്വഗുണത്തിൽ വർദ്ധിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട്. ആരെങ്കിലും മറ്റൊരാളുടെ എന്താണ് മറ്റൊരാൾ ചെയ്യുന്നത് അത് നമ്മളുടെ സബ്ജക്റ്റ് അല്ല, നമുക്ക് അതിനൊന്നും സമയമില്ല, നമ്മളുടെ ആയുസ് വളരെ കുറവാണ്. അപ്പോ നിബദ്ധനന്തി മഹാബാഹോ ദേഹി ദേഹിനമവ്യയം. ഭൗതിക പ്രകൃതി, ഗുണാപ്രകൃതി സംഭവ, ഈ 3 ഗുണങ്ങളും അടങ്ങിയ പ്രകൃതി കൊണ്ടാണ് നമ്മളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഫോം ചെയ്യുന്നത്. അപ്പം ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. നമ്മള് പ്രകൃതിയുമായിട്ട് നമ്മൾ കണക്ട് ആകുമ്പോഴാണ് നമ്മളുടെ ആത്മാവുമായിട്ട് ഇത് ബന്ധപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ശരീരമാണ് സത്വരജ് തമോ ഗുണങ്ങളിൽപ്പെട്ട പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? ദേവീഹേഷ ഗുണമയി മമമായ ദുരത്യയ മമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഈ മായയെ അതിക്രമിക്കേണ്ടത്. ഭഗവാനെ തന്നെ സറണ്ടർ ചെയ്തുകൊണ്ടാണ്, ഭഗവാനോട് തന്നെ പറയുക, എപ്പോഴും സത്വഗുണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, എപ്പോഴും നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഇതൊക്കെ വായിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, നാമസങ്കീർത്തനം ചെയ്യുക. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് സത്വഗുണത്തിൽ വർദ്ധിക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുക? ഓരോന്നിന്റെയും ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയാൻ പോകുന്നത്. തത്ര സത്വം നിർമ്മലത്വാ പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, അനഘ എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാത്തവൻ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ, രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. പക്ഷേ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. നമ്മള് നന്നായിട്ട് എല്ലാ ഉപാസനയൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യും, പക്ഷെ എല്ലാം ചെയ്യുമ്പോഴും അതിന്റെ അവസാനം നമ്മൾക്ക് ഒരു ഈഗോ ഉണ്ടാകും. ഞാനാണ് എല്ലാവരെക്കാളും നന്നായിട്ട് ചെയ്യുന്നത്, ഞാനാണ് 16 മാലയും ഭംഗിയായിട്ട് ചെയ്യുന്നത്, എന്റെ വീട്ടില് ഞാൻ മാത്രമേ ഉപാസന ചെയ്യുന്നുള്ളൂ എന്നൊക്കെ നമ്മൾക്കൊരു അഹങ്കാരം ഉണ്ടാകും, ഒരു ഈഗോ ഉണ്ടാകും. അത് നമ്മളെ ബദ്ധരാക്കും, നമ്മളെ ബന്ധിക്കും, നമ്മളെ ഈ ഭൂമിയിലെ ഭൗതിക ലോകത്തില് നമ്മളെ ബന്ധിക്കും. അതല്ലെങ്കിൽ പ്രകാശമാനമാണ് സത്വഗുണം എന്ന് പറയുന്നത്. എപ്പോഴും നല്ലത് തന്നെയാണ്, നല്ലത് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, ഒരു ജീവിയെയും നമ്മൾ ഉപദ്രവിക്കില്ല. പക്ഷെ ഈഗോ വരാതെ സൂക്ഷിക്കുക. ഞാനാണ് ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് ഏറ്റവും കൂടുതൽ മാല ജപിക്കുന്നത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും, ഇത് തന്നെ ആകണം എന്നില്ല, എന്തെങ്കിലും തരത്തിലുള്ള ഈഗോ എന്ന് പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാരണമാണ് എന്റെ വീട്ടിൽ എല്ലാവർക്കും ഇത്രയധികം ഉന്നതി ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഭഗവാൻ അതിന് തിരിച്ചടി നമ്മൾക്ക് കിട്ടിയിരിക്കും. നമ്മള് താഴോട്ടാണ് പോവുക. അല്ലാതെ ഈഗോ എന്ന് പറയുന്നത് ഭഗവാൻ ഇഷ്ടമില്ല. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല ഈഗോ ചെയ്യാനായിട്ട്. എല്ലാം ഭഗവാൻ തന്നിട്ടുള്ള കഴിവാ. ഒരു മണി ജപിക്കണം എന്നുണ്ടെങ്കിലും ആ ശക്തി വേണ്ടേ നമ്മൾക്ക്? നമ്മളുടെ നാവ് കൊണ്ട് ശക്തി വേണം, കൈകൾ കൊണ്ട് മണി അനക്കാനുള്ള ശക്തി വേണം നമ്മൾക്ക്. അതൊന്നും നമ്മൾ വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നതല്ല, ഭഗവാനായിട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. ഈ ഭഗവാന്റെ ആഹ്ലാദിനി ശക്തിയാണ് രാധ എന്ന് പറയുന്നത്. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് എത്രത്തോളം ഓരോരുത്തർക്കും ഭഗവാൻ തന്നിട്ടുണ്ട് ശക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല, ഭഗവാൻ തന്നിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് നമ്മൾ സറണ്ടർ ചെയ്യുക, എല്ലാം ഭഗവാന്റെ എന്ന് പറഞ്ഞുകൊണ്ട്. രജോ രാഗാത്മകം വിധി. ഇനി രജസ് എന്ന് പറയുന്നത് രാഗാത്മകം വിധി, അത് നമ്മളുടെ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ്. തൃഷ്ണാസംഗ സമുദ്ഭവം. തൃഷ്ണ എന്ന് പറഞ്ഞാൽ അടക്കാനാവാത്ത ആസക്തി, ആഗ്രഹം. സംഘസമുദ്ഭവം, അതിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജസ് എന്ന് പറയുന്നത്. രജോ ഗുണം എന്ന് പറയുന്നത് തന്നെ ബദ്ധാതി കൗന്ദേയ കർമ്മ സംഖ്യേന ദേഹിനം. ഇതെങ്ങനെയാ നമ്മളെ ബന്ധിക്കുക? നമ്മളുടെ ഫലോദിഷ്ടമായിട്ടുള്ള കർമ്മം. നമ്മൾക്കിപ്പോ വലിയ കാറ് വേണം, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കുറേ ജോലി ചെയ്യും, പൈസ ഉണ്ടാക്കാനായിട്ട്. ആരെങ്കിലും പറ്റിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ
ഡേ ആൻഡ് നൈറ്റ് നമ്മൾ എന്തെങ്കിലും ചെയ്യും, നമുക്ക് എന്തെങ്കിലും വേണമെന്ന് ഉദ്ദേശിച്ചാൽ അതാണ് തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ്. ഹേ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ ഉളവാകുന്നത് ഇത്രേ രജോഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. നമ്മൾ കൂടുതൽ മെറ്റീരിയൽ ലൈഫ് എൻജോയ് ചെയ്യും. നമ്മൾ മോൾസിലൊക്കെ പോയി ഷോപ്പിംഗ് ചെയ്യും, അതല്ലെങ്കിൽ പാർട്ടീസ് ചെയ്യും, കള്ളു കുടിക്കും. അതുപോലെ നമ്മളെ ശരീരത്തിൻ്റെതായിട്ടുള്ള എല്ലാ സെൻസ് ഗ്രാറ്റിഫിക്കേഷനും നമ്മൾ വളരെയധികം ഹയസ്റ്റ് ആയിട്ട് ഡെയിലി ബേസിസിൽ എൻജോയ് ചെയ്യും. അതെല്ലാം നമ്മളെ വീണ്ടും ഈ ഭൂമിയിൽ കുടുക്കിയിടും. വീണ്ടും നമ്മൾ ജനിക്കും. ഇതിനൊക്കെ തന്നെ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ജനിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഫിസിക്കലായിട്ടുള്ള നമ്മളുടെ സെൻസ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ഒന്നും കൂടി ജന്മം എടുക്കുക എന്ന് പറയുന്നതിനേക്കാളും ചീപ്പസ്റ്റ് ആയിട്ടൊരു കാര്യമുണ്ടോ? നമ്മളുടെ ശരീരം എത്ര ഉത്കൃഷ്ടമാണ്. നമ്മൾക്കത് നാമം ജപിച്ച് ഉപാസന ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് വരെ നമ്മൾക്ക് അതിനുള്ള ഇതുണ്ട്, ശക്തിയുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ താഴോട്ട് പോകും. തമസ്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിപജ്ഞാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണം അത് അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. സർവ്വശരീരികളെയും മോഹിപ്പിക്കുന്നതാണ്. കള്ളു കുടിക്കുക, ഡ്രഗ്സ് യൂസ് ചെയ്യുക, നമ്മളൊരു സ്റ്റേബിൾ മൈൻഡ് അല്ലാതെ ഇരിക്കുക. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, മനസ്സുത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. നമ്മൾ ബുച്ചേഴ്സിന്റെ അവിടെയൊക്കെ പോയി നമ്മൾ വേണ്ടത്രയും ഈ ആനിമൽസിനെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആനിമൽസ് ആരാണെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ അതൊരു ജഡമാണ്, ശവശരീരമാണ്. എന്നിട്ട് നമ്മൾ അത് പാകം ചെയ്ത് കഴിക്കുക എന്തുമാത്രം മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ഓർത്ത് നോക്കൂ. നമ്മൾക്ക് ഭഗവാൻ തന്നിരിക്കുന്ന വളരെയധികം പ്യൂരിഫൈഡ് ആയിട്ടുള്ള ശരീരം, ഈ മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത് ഉപാസിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ. പക്ഷെ നമ്മളൊരു ശവശരീരം നമ്മൾ ചൂടാക്കി അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടിച്ച് നമ്മൾ അത് കഴിക്കുമെന്ന് പറഞ്ഞു ആലോചിച്ച് നോക്കൂ. നമ്മളുടെ കൈ ഒരു പിന്ന് കുത്തി നോക്കൂ, നമ്മൾക്ക് എന്ത് വേദന ഉണ്ടാവും. ഒരു പിച്ചാത്തി എടുത്തിട്ടാണെങ്കിലോ അപ്പൊ നമ്മൾക്ക് എത്രമാത്രം വേദനിക്കും. അതുപോലെ ഓരോ ജീവനും വേദനിക്കുന്നത് സെയിം ആണ്. ഈ രജസ്, തമസ്, സത്വഗുണം എന്ന് പറയുന്നത് പക്ഷികളിലും വൃക്ഷങ്ങളിലും എല്ലാത്തിലും ഉണ്ട്. കാക്ക, അറിയാം, നമുക്ക് കാക്കയും കർക്കിടകവാവിനും മാത്രമേ നമ്മൾ മാനിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് എച്ചിലൊക്കെ തിന്നുന്നത് കൊണ്ട് തന്നെ. അപ്പം അതിന് തമോ ഗുണത്തിൽ പെടും. അതേസമയം ഈ ഹണിബി എന്ന് പറയുന്ന തേനീച്ച ധാരാളം ജോലി ചെയ്യും. പക്ഷെ ഒരു ഡ്രോപ്പ് ഹണി പോലും ചിലപ്പോൾ അത് കുടിച്ചു എന്ന് വരില്ല. ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഫലോദിഷ്ട കർമ്മം, രജോ ഗുണമാണ് അതിന്. ഇതാണെങ്കിലോ ശുദ്ധ ജലത്തിലാണ് അത് നടക്കുക. ഹംസം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അതിന് പാലും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് പാല് മാത്രം കുടിച്ച് വെള്ളം അവിടെ തന്നെ വെക്കും. സത്വ ഗുണത്തിലാണ് അത് വർദ്ധിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നു, സത്വം സുഖേ സഞ്ജയതി. സത്വം ഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, രജ കർമ്മണി ഭാരത, രജസ്സിനെ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുക. ജ്ഞാനം ആവൃത്യതു തമ പ്രമാദേ സഞ്ജയത്യുത. തമോ ഗുണത്തെ, ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമസ്സിനെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. നമ്മളെപ്പോഴും ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലിരിക്കും. നമ്മള് സത്വഗുണമാണെങ്കിലോ നമ്മള് ദേവലോകങ്ങളെ പോലെയുള്ള ലോകങ്ങളിൽ പോയിട്ട് നമ്മള് അതുപോലെയുള്ള ലോകങ്ങളിൽ പോയി സുഖിക്കും. അതേസമയം രജോ ഗുണമാണെങ്കിൽ നമ്മൾ മർത്യലോകത്തിൽ തന്നെ വന്ന് മർത്യലോകത്തിൽ തന്നെ നമ്മൾ സഞ്ചരിക്കും. എന്നിട്ട് തമോ ഗുണമാണെങ്കിൽ നമ്മൾ ആനിമൽസ് ആയിട്ടോ പാതാള ലോകങ്ങളിലായിട്ടോ നമ്മൾ പോകും. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. എപ്പോഴും സത്വഗുണം ചില സമയത്ത് രജസ്സിനെയും തമസ്സിനെയും അതിക്രമിച്ചുകൊണ്ട് മുന്നേറും. രജസ് ചില സമയത്ത് മറ്റു രണ്ടിനെയും, അതുപോലെ തന്നെ തമസ് ചില ദിവസം നമ്മള് സൺഡേ ഒക്കെ ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചിലവരെങ്കിലും നന്നായിട്ട് രാവിലെ അമ്പലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അമ്പലങ്ങളിലൊക്കെ പോയി അതല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിൽ രജോ ഗുണമുള്ളവരാണെങ്കിൽ വീട് വൃത്തിയാക്കാനായിട്ട് തുടങ്ങും. എല്ലാ പെൻഡിങ് നടക്കുന്ന ജോലികളും ചെയ്യും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ സൺഡേസിൽ നമ്മള് മിണ്ടാണ്ട് നമ്മള് കിടക്കും. ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് നമ്മൾ കഴിച്ച് സുഖിച്ചങ്ങ് കിടക്കും. തമോ ഗുണമാണത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് മറ്റുള്ള അതുപോലെ തന്നെ എല്ലാം ചെയ്യാൻ നമ്മൾക്ക് സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അതിലാണ് നമ്മുടെ
മുകളിലുള്ള ലോകങ്ങളിലേക്ക് ആളുകൾ വർദ്ധിക്കുന്നത്. ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത് ഒരു മനുഷ്യന് ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മൾക്ക് ഒരു 10 മിനിറ്റ് ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും അയാൾ ഏത് രീതിയിലാണ്. ചിലവര് വേറൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും, ചിലവര് വേറൊരാളുടെ നന്മയിൽ കുറച്ച് envious ആയിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും ആള് ഏത് രീതിയിലാണ്. ആരെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും പോയിക്കോട്ടെ, നമ്മൾ നന്നായിട്ടിരിക്കുക, നമ്മളെ തന്നെ ഫസ്റ്റ് നന്നാക്കാൻ ശ്രമിക്കുക. നമ്മളുടെ കയ്യിലുള്ളത് നമ്മളുടെ ശരീരമാണ്, നന്നാക്കാൻ ശ്രമിക്കുക. അപ്പം സർവദ്വാരേഷു ദേഹ്യസ്മിൻ പ്രകാശോപജായതേ, സത്വഗുണങ്ങളിലുള്ള ആളുകളുടെ ഏത് 9 ദ്വാരങ്ങളുണ്ട് നമ്മളുടെ ശരീരത്തില്, 9 ദ്വാരവും പ്രകാശമാനമായിരിക്കും, സന്തോഷമുള്ളതായിരിക്കും. ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ഇനസ്, ജെനിറ്റൽസ്, ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ, കൺട്രോൾഡ് അവസ്ഥയിലിരിക്കുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യും. അവരെ പരിശുദ്ധരാണ്, ആന്തരികമായും ബാഹ്യമായും. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണുന്നതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഭഗവാന്റെ നാമത്തിന്റെ ബലത്തിൽ നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയരുക. ഇത് മാംഗ്ലൂരിലെ ഡീറ്റീസ് ആണ്. തൊഴുതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മനാമ ശമസ്പൃഹാരജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഭരതരിൽ ശ്രേഷ്ഠനായവനെ, ഭാരത വംശജരിൽ ശ്രേഷ്ഠനായവനെ ഭരതർഷഭ. രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, എന്തെല്ലാം എത്രയെല്ലാം കിട്ടിയാലും തൃപ്തിയില്ലായ്മ, ഫലോദിഷ്ടമായ പ്രവർത്തനം, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും, ഡേ ആൻഡ് നൈറ്റ് ആക്റ്റീവായിരിക്കും, കഠിനമായ പ്രയത്നം, ഹാർഡ് വർക്ക് ചെയ്യും, അടക്കാനാവാത്ത ആഗ്രഹം, എന്തും. അപ്പം നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ, വലിയ ഗോൾസ് ഒക്കെ ഉണ്ടായിട്ട് മനസ്സിനകത്ത് വളരെയധികം ഡ്രീംസ് ഉണ്ട് എന്നൊക്കെ. മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുക, എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഓവർ ടൈം ചെയ്തുകൊണ്ടിരിക്കും, ഇനിയും വേണം എന്നുള്ളത്. എന്താണ് നമ്മൾക്ക് സംഭവിക്കുക, നമ്മൾ കൂടുതൽ ദുരിതത്തിലേക്കാണ് നമ്മൾ പോവുക. എത്ര അടച്ചാലും തീരാത്ത പേയ്മെന്റ്സിനും ഇതെല്ലാം നമ്മൾ എപ്പോഴും മന്ത്ലി പേയ്മെന്റ്സ് നമ്മൾ എന്തുമാത്രം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ദുഃഖാലയമ ശാശ്വതമായിട്ടുള്ള ഭൂമിയാണ്. എന്തെല്ലാം ഉണ്ടാക്കിയാലും അതിനൊക്കെ എൻഡുണ്ട്. നമ്മൾ പഠിച്ചതാണ്, ആദ്യവുമുണ്ട് അന്തവുമുണ്ട് എന്നുള്ളത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹൈ വച സമസ്യേ താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകും, ഒരു ഉഷാറില്ലായ്മ, അകർമ്മണ്യത, ഒന്നും ചെയ്യാതെ ഇങ്ങനെ അങ്ങ് ഇരിക്കുക, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അവര് എപ്പോഴും അഡിക്ഷനിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം 3 ഗുണങ്ങൾ നമ്മൾക്ക് മനസ്സിലായി. അതിനെക്കുറിച്ചുള്ള ഇതാണ് നമ്മളെ തന്നെ സ്വയം ഇവാലുവേറ്റ് ചെയ്യുക, എന്നിട്ട് മുകളിലേക്ക് വരിക. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ടലോകങ്ങളിൽ എത്തുന്നു. നമ്മളെ പ്രജാപതികളുടെയും ബ്രഹ്മലോകത്തിന് താഴേക്കുള്ള ലോകങ്ങളിലൊക്കെ നമ്മൾ പോകുന്നു. അതിനുശേഷം രജോഗുണമാണെങ്കിലോ ഫലമുദ്ദേശിച്ച കർമ്മം ചെയ്യുന്ന മനുഷ്യരുടെ ഇടയിൽ ജനിക്കും. തമോ ഗുണത്തിലാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും, അതല്ലെങ്കിൽ പാതാള ലോകങ്ങളിലേക്കായിരിക്കും പോവുക. ഓക്കെ, സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്താലാണ് എന്ന് പറയപ്പെടുന്നു. നമ്മള് ടെമ്പിൾസിലൊക്കെ കൂടുതൽ കണക്ഷൻസ് ഉണ്ടാകും, നമ്മൾക്ക് ഡിവോട്ടീസ് ആയിട്ട് കണക്ഷൻസ് ഉണ്ടാകും. നമ്മള് കുറച്ചൊക്കെ നമ്മളുടെ ഇൻകത്തിന്റെ കുറച്ചൊരു പോർഷൻ നമ്മൾ അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ കൊടുക്കും. അതുപോലെ അതേസമയം രജോ ഗുണമാണെങ്കിലോ നമ്മൾ സിറ്റി ലൈഫ് ആയിരിക്കും എൻജോയ് ചെയ്യുന്ന, സ്പീഡി ലൈഫ് ആയിരിക്കും നമ്മൾ എൻജോയ് ചെയ്യുന്നത്. കൊച്ചു കുട്ടികളാണ്, 3 വയസ്സേ ഉള്ളൂ, പക്ഷെ നമുക്കറിയാം LKG UKG എന്നൊക്കെ പറയുമ്പോ തുടങ്ങി 7 മണിക്ക് 7:30 ക്ലാസ് തുടങ്ങുന്നത് നമ്മൾക്കറിയാം. അപ്പൊ രാവിലെ തന്നെ തുടങ്ങും സ്പീഡി ആയിട്ടുള്ള ലൈഫ്. തമോ ഗുണമാണെങ്കിലോ ഇതുപോലെ ബുദ്ധിയില്ലായ്മ കൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അവര് ചെയ്തു വെക്കും. അതിന് അജ്ഞാനമാണ് അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ.
സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോഗുണത്തിനടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിവസിക്കുകയും ചെയ്യുന്നു. പാതാളത്തിനും താഴെയാണ് നരകം എന്ന് പറയുന്നത്. അവിടേക്കാണ് പോവുക. നമ്മള് ചീത്ത കാര്യങ്ങൾ, നമ്മൾ തമോ ഗുണത്തിൽ അടിപ്പെട്ട് നിദ്ര, ആലസ്യം ഇതൊക്കെ ചെയ്ത് നമ്മുടെ ശരീരത്തെ മര്യാദയ്ക്ക് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മൾ നരകങ്ങളിൽ പോയി നിപതിക്കും. 28 തരം നരകങ്ങളാണുള്ളത്. അതേസമയം പക്ഷേ ഭഗവാൻ എന്താ പറയുന്നത്? ഇവിടെ ബ്രഹ്മലോകം വരെ ആഭ്രംഭുവനാലോക പുനരാവർത്തിനോ അർജുന. നമ്മൾക്കറിയാം ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ളതെല്ലാം പുനരാവർത്തിയുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മൾ താഴേക്ക് തന്നെ വരും. അതിനേക്കാളും അപ്പുറത്തേക്ക് വരാനാണ് ഭഗവാൻ പറയുന്നത്. വസുദേവാവസ്ഥയിലേക്ക് ശരീര സംബന്ധികളായ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഭഗവാന്റെ നാമ ജപത്തിൽ ഒരു ടേസ്റ്റ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താണ്, എവിടേക്കാണ് പോകേണ്ടത്, നമ്മുടെ പാത്ത് എന്ന് പറയുന്നത് തെളിഞ്ഞ് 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 വരും. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, അജ്ഞാനം എന്ന് പറയുന്നത് ദേശമേവാനുകമ്പാർക്കമഹമജ്ഞാനകം സമഹാനാശനാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വര തേഷാം സതതയുക്താനാം ഭജ്രതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്ന വഴിയിലൂടെ ബുദ്ധിയോഗം, ഭഗവാനുമായിട്ട് നമ്മുടെ ബുദ്ധി കണക്ട് ആയാൽ, ബുദ്ധിയിൽ നമ്മുടെ സാരഥിയായിട്ട് ഭഗവാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ യാതൊരു ടെൻഷനും വേണ്ട. ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ, തമസിന്റെയോ സത്വഗുണത്തിന്റെയോ രജസിന്റെയോ തമസിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് എന്തുണ്ടായാലും ായിട്ടിരിക്കാൻ പഠിക്കുക. പ്രകൃതി ഗുണങ്ങൾ ആണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അധീനമായി ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖ ദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിനും അപമാനത്തിലും സമചിത്തനായിരിക്കുന്നതാരണോ, ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ഒരാളെ നമ്മൾക്ക് ഗുണാതീതൻ എന്ന് പറയും. ഭഗവാൻ പറയുകയാണ്, ഭഗവാൻ എന്നുള്ള അവസ്ഥ, ആ അവസ്ഥയിൽ ഗുണാതീതൻ എന്ന് വേണം പറയാൻ. ഗുണാതീതനായിരിക്കുന്ന അവസ്ഥയാണ്. സത്വഗുണം വരെ നമ്മൾ പോകാനായിട്ട് ട്രൈ ചെയ്യുക. അവിടുന്ന് മുകളിലേക്ക് ഭഗവാൻ നമ്മളെ എങ്ങനെയാണ്, എവിടെയാണ് എത്തേണ്ടത്, നമ്മളെ എത്തിച്ചുകൊള്ളും. മാം ചെയ്യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതേജാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. മാം ചെയ്യോ വ്യഭിചാരേണ, ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ, വ്യഭിചാരേണ മനസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ, ഭക്തിയോഗേന സേവതേ, ആരാണോ ഭക്തിയോഗം കൊണ്ട് എന്നെ സേവിക്കുന്നത്, സഗുണാൻ സമതീതേജാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ, അവർക്ക് വേഗത്തിൽ എന്താ സംഭവിക്കുക, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. വസുദേവാവസ്ഥ എന്ന് പറയുന്ന ബ്രഹ്മപദത്തിലേക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? ജസ്റ്റ് നമ്മളോട് ഭജിക്കുക എന്ന് പറയുന്നു. ഭക്തിയോഗേന സേവതേ, ഭക്തിയോഗം കൊണ്ട് സേവിക്കുക ഭഗവാനെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ മനസ്സ് കൊണ്ടുപോകാതെ, നമ്മള് മോൾസിൽ കാണുന്ന സാരിയിലും അല്ലെങ്കിൽ ഓർണമെന്റ്സിലും 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പഴയതായി നമ്മൾക്ക് തന്നെ ഇഷ്ടം തോന്നില്ല. 2 പ്രാവശ്യം നമ്മൾ നന്നായിട്ട് ഉടുത്തു, നന്നായിരിക്കണമെന്ന് പറയും. 3-ാമത്തെ ദിവസം അത് ഉടുക്കുമ്പോൾ നമ്മൾക്ക് തന്നെ ബുദ്ധിമുട്ട് തോന്നും. അതും കൂടുതൽ കോസ്റ്റ്ലി ആണെങ്കിൽ ഷുവറായിട്ടും നമ്മൾ അധികം ഉടുക്കാതെ അത് മാറ്റിവെക്കും. നമ്മൾ അതുപോലെ തന്നെ വാച്ചായാലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾക്ക് 2 ദിവസം കഴിയുമ്പോൾ അത് പഴയതാണ്. അപ്പൊ ആവശ്യമില്ലാതെ ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. ഭഗവാന് ഇത് നെയ് വിളക്കോ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഭഗവാന് നിവേദിച്ചതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ താഴേക്കുള്ള എല്ലാ അവയവങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും കൂളായിട്ട് മാറും. നമ്മൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ അപ്പൊ നമ്മൾക്ക് കൂടുതൽ ഭക്തി ചെയ്യാനായിട്ട് നമ്മൾക്ക് മനസ്സ് വരും. ഇത് രത്നാകരൻ എന്ന് പറയുന്ന വാൽമീകി മഹർഷിയായിട്ട് മാറിയിട്ടുള്ള രത്നാകരന്റെ സ്റ്റോറിയാണ്. അറിയാവുന്നതാണ്, രാമായണം വായിക്കുന്നവരായിരിക്കും എല്ലാവരും.
അപ്പം രത്നാകരൻ ഒരു കൊള്ളക്കാരനായിരുന്നു, ഹണ്ടർ, ഇതില് കൊള്ളക്കാരനായിട്ട് ഇങ്ങനെ ഫോറസ്റ്റിലുള്ള ഒരു കൊള്ളക്കാരനായിരുന്നു. അച്ഛനെയും അമ്മയെയും എല്ലാവരെയും ഇങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലൊക്കെ ആ വഴി വന്നു കഴിഞ്ഞാൽ അവരെ ഉപദ്രവിക്കുക, എന്നിട്ട് അവരുടെ കയ്യിലുള്ളതൊക്കെ പിടിച്ചു പറിക്കുക, ഇതൊക്കെ ചെയ്തിട്ടാണ് അച്ഛനെയും അമ്മയും ഫാമിലിയും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അപ്പം ഭഗവാൻ അറിയാം ഏത് സമയത്താണ് ഒരാൾ എന്താ ഉണ്ടാവുക, ഗുരുവിനെ നന്നായിട്ട് മനസ്സിലാകും. അങ്ങനെയുള്ള അവസ്ഥയിൽ ഗുരുവിനെ ഭഗവാൻ പറഞ്ഞു വിടും ആളുടെ അടുത്തേക്ക്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രത്നാകരന്റെ മാനസാന്തരം വരേണ്ട സമയമായി കഴിഞ്ഞു, പ്രാരബ്ധ കർമ്മം തീർന്നു കഴിഞ്ഞു. ആ സമയത്ത് നാരദ മഹർഷി മുമ്പിലേക്ക് വന്നു, എന്നിട്ട് പറഞ്ഞു രത്നാകരനോട്, നീ ഈ എന്റെ കയ്യിൽ നിനക്ക് തരാനായിട്ടൊന്നുമില്ല, എനിക്ക് എന്നെ കൊള്ളയടിക്കാനായിട്ടൊന്നുമില്ല, പക്ഷേ നീ എന്നെ കൊന്നു കഴിഞ്ഞാൽ, നീ എന്നെ കൊന്നോളൂ, നോ പ്രോബ്ലം, പക്ഷേ നീ എന്നെ കൊന്നു കഴിഞ്ഞാൽ ഇതുവരെ കൊന്നതിന്റെ എല്ലാത്തിന്റെയും പാപം എവിടേക്കാ, ആരാണ് അനുഭവിക്കുക എന്ന് ചോദിച്ചു. അത് ഞാൻ എന്റെ ഫാമിലിയെ നോക്കാനല്ലേ, അവരനുഭവിച്ചോളും എന്ന് പറഞ്ഞു. എന്നാ പിന്നെ പോയി ചോദിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു വിട്ടു. ചോദിക്കാനായിട്ട് വീട്ടിലേക്ക് പോയപ്പോഴെന്താ അച്ഛനും അമ്മയും പറഞ്ഞു, നിന്റെ ഡ്യൂട്ടിയാണ് നീ ഞങ്ങളെ നോക്കുക എന്നുള്ളത്. മക്കളും അമ്മയും വൈഫും അത് തന്നെ പറഞ്ഞു. അങ്ങനെ രത്നാകരൻ തിരിച്ചു വന്നു, ക്ഷമാപണം ചോദിച്ചു മഹർഷിയോട്. അപ്പൊ മഹർഷി രാമ രാമ നാമം കൊടുത്തു. നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന രാമനാമം കൊടുത്തു. എന്നിട്ട് രാമരാമ എന്ന് പറയാൻ പറ്റുന്നില്ല, മരാമരാന്നേ പറയാൻ പറ്റുന്നുള്ളൂ. അപ്പം അത്രയും പാപം ചെയ്തിട്ടുണ്ട്, കൊല്ലുക കൊല്ലുക എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. എന്നാലും സാരമില്ല, രാമരാമ ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോയി നാരദർ. എന്നിട്ട് വാൽമീകി രത്നാകരൻ അവിടെ ഇരുന്ന് രാമ രാമ ചൊല്ലി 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 വാൽമീകം വന്നു, ചിതൽപുറ്റ് വരെ വന്നു. എന്നിട്ട് ഒരു ദിവസം അതിൽ നിന്ന് പുറത്തേക്ക് വന്നു, ബോധോദയമൊക്കെ വന്നു. പുറത്തേക്ക് വന്ന സമയത്ത് ഒരു കാട്ടാളൻ നിന്നിട്ട് 2 ക്രൗഞ്ച പക്ഷികളെ വേട്ടയാടുന്നതാ കണ്ടത്. മാ നിഷാദ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശ്ലോകം ചൊല്ലി, ചെയ്യരുത് ഇത് നിഷാദ കാട്ടാള ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകം ചൊല്ലി. ആ സമയത്ത് ബ്രഹ്മദേവൻ വന്നിട്ട് പറഞ്ഞു, നീ വാൽമീകത്തിൽ നിന്നും വന്നത് കൊണ്ട് നീ വാൽമീകി എന്നറിയപ്പെടും. ഇത് ആദ്യമായിട്ട് നീ ഉണ്ടാക്കിയ ശ്ലോകം, അതേ വൃത്തത്തിലും അതേ ബ്യൂട്ടിയിലും നീ രാമായണം എഴുതൂ, അപ്പം നിന്നെ ആദി കവി എന്ന് പറയും. അതുവരെ ശ്രുതിയായിട്ടായിരുന്നു ഈ ഇതൊക്കെ പുരാണങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. ആ സമയത്ത് ആദ്യമായിട്ട് എഴുതിയത് വാൽമീകി മഹർഷിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദി കവി എന്ന് പറയുന്നത്. ആദി കാവ്യം എന്ന് രാമായണത്തെ പറയുന്നത്. ഈ ആദി കവിയായിട്ടുള്ള വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലാണ് സീതാദേവി 2 കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ചതും എല്ലാം ആ സ്റ്റോറി അറിയാമായിരിക്കും. അപ്പം അതാണ് നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. എന്തെല്ലാം കഴിവുകളില്ല, നമ്മളുടെ സത്വഗുണത്തിലാണോ രജഗുണത്തിലാണോ എന്ത് തന്നെയാണെങ്കിലും നാമജപം കൊണ്ട് ഒരാൾക്ക് ഇത്രത്തോളം പ്യൂരിഫൈഡ് ആകാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതായിരുന്നു 14th ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് 15th ലെസണിലേക്കും പോകണം. ഞാൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. പുരുഷോത്തമ യോഗം നമ്മള് 2 ലെസൺസ് നമ്മളുടെ ഓൾറെഡി കഴിഞ്ഞു. ജ്ഞാനയോഗത്തില് എന്തൊക്കെയായിരുന്നു? ക്ഷേത്രജ്ഞ വിഭാഗ യോഗം, അതിനുശേഷം ഗുണത്രയ വിഭാഗ യോഗം. ഇന്ന് ഭഗവാന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരുഷോത്തമ യോഗം എന്ന് പറയുന്ന ലെസനാണ്. പുരുഷോത്തമൻ ഭഗവാൻ ജഗന്നാഥ സ്വാമിയായിട്ട് പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്ന ഒറീസയിലെ പുരിയിലിരിക്കുന്ന കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വന്നിരിക്കുന്ന അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന പ്രഭുവായിട്ടുള്ള സ്വാമി. ആ സ്വാമിയുടെ സ്വന്തം പേരിലാണ് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്.
പുരുഷോത്തമൻ എന്ന് വിളിച്ചു കഴിക്കുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അപ്പം അതില് മൂന്ന് ശ്ലോകങ്ങളായിട്ട് 17, 18, 19 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ ഞാനാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ലെസനെ പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെ സ്വീറ്റ് ആയിട്ടുള്ള ലെസൺ ആണ്. നമുക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട്, ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. അധ്യായം 15 പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത് വളരെ സ്വീറ്റസ്റ്റ് എന്ന് പറയുന്ന ഭക്തരൊക്കെ എന്നും വായിക്കുന്ന ലെസൺ ആണ്. 20 ശ്ലോകങ്ങളേ ഉള്ളൂ, ചെറിയ ലെസൺ ആണ്, പക്ഷെ എല്ലാ ശ്ലോകവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അൺമ്യൂട്ട് ചെയ്യരുത്, എനിക്കൊരു ഫ്ലോ ഉണ്ടാവില്ല പറയാനായിട്ട്. അപ്പം ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാന് വാച, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്വീറ്റസ്റ്റ് ലെസൺ ആണ്. ഊർധ്വമൂല മധശാഖം അശ്വത്ഥം പ്രാഹുരവ്യം ഛന്ദാംസി യസ്യ പർണാനി അസ്തം വേദഃ വേദവിത്ത്. ഭഗവാൻ പറയുന്നു, ഇങ്ങനെ ഒരു എന്താണ് നമ്മളിവിടെ കാണുന്നത്, തല കീഴായിട്ട് നിൽക്കുന്ന ഊർധ്വമൂല മധശാഖം, എല്ലാ വൃക്ഷങ്ങൾക്കും മൂലം എന്ന് പറയുന്നത് താഴെയാണ്, റൂട്ട്സ് എന്ന് പറയുന്നത്, ബ്രാഞ്ചസ് മുകളിലും. പക്ഷെ ഈ വൃക്ഷം എങ്ങനെയാ ഭഗവാൻ പറയുന്നു, ഒരു വൃക്ഷമുണ്ട്, അശ്വത്ഥ വൃക്ഷം, നാശമില്ലാത്ത ഒരു അശ്വത്ഥ വൃക്ഷം, അതിനെ വേരുകൾ മുകളിലേക്കും ബ്രാഞ്ചസ് ഒക്കെ താഴേക്കുമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്. അതിന്റെ ഏറ്റവും മൂലം എവിടെയാണ്, ആ വൃക്ഷത്തിന്റെ ആ റൂട്ട്സ് തുടങ്ങുന്നത് എവിടെ നിന്നാ, ബ്രഹ്മലോകത്ത് നിന്നാണ് താഴേക്ക് തുടങ്ങുന്നത്. കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് അതിന്റെ ഇലകൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോ ഭഗവാൻ 14 ലെസൺസിലായിട്ട് വേദം എന്നൊരു വേർഡ് തന്നെ, വേദ്യം പവിത്രമോ ഓംകാരം എന്നൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും വേദങ്ങൾ ഞാനാണ്, 4 വേദങ്ങളും ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വേദങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ചിലവരെങ്കിലും വേദങ്ങളെ കുറിച്ച് അറിയണം എന്ന് പറയും. നമ്മളുടെ ലോ ആൻഡ് ഓർഡർ ആണ് മനുഷ്യരുടെ വേദങ്ങൾ എന്ന് പറയുന്നത്, ബ്രഹ്മാവ് എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പം അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇന്നത്തെ ലെസൺ പറയുന്നത്. ഇപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു, ബ്രഹ്മലോകം തൊട്ട് താഴേക്ക് വേരുകൾ മുകളിലേക്കും തല കീഴായിട്ട് മറിഞ്ഞു നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്. അതിന്റെ വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ. ഇതറിയുന്നവനെ വേദജ്ഞൻ എന്ന് പറയും. ആ വൃക്ഷത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ എന്താ കാണുന്നത്, ഡിസയർ എന്ന് പറയുന്ന നദിയാണ്, തൃഷ്ണ നദി എന്ന് പറയും. നമ്മളുടെ തൃഷ്ണയെല്ലാം അവിടെ വിട്ടുകഴിഞ്ഞാൽ മാത്രമേ അതിനപ്പുറത്തേക്ക് ഒറിജിനൽ രൂപത്തിലുള്ള ട്രീ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്ന ഗോലോകധാമമുള്ളത്. നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ആ കൃഷ്ണ നദിയിൽ ഉപേക്ഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾക്ക് മുകളിലേക്ക് ഗോലോകധാമത്തേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കുള്ളൂ. മനസ്സിലായോ? ഊർധ്വമൂല മധശാഖം അശ്വത്ഥം പ്രാഹുരവ്യം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ വേദവിത്ത്. യസ്യ പർണാനി എന്ന് പറഞ്ഞാൽ ഇലകൾ, വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ. ഈ ഒരു നമ്മൾക്ക് അങ്ങനെ ഒരു തലകീഴായിട്ട് നിൽക്കുന്ന ഒരു വൃക്ഷം കാണണം എന്നുണ്ടെങ്കിൽ എവിടെ പോകണം, നമ്മള് വെള്ളത്തിന്റെ അടുത്തേക്ക് പോകണം, റിഫ്ലക്ഷൻ കാണണം. നമ്മളൊരു നേരായ ഒരു ട്രീ നിൽക്കുന്നതിന്റെ റിഫ്ലക്ഷൻ കണ്ടാൽ നമ്മൾക്കത് മനസ്സിലാകും. ഇപ്പൊ രാജസ്ഥാനിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ലേക്കിൽ നമ്മൾക്ക് നന്നായിട്ട് കാണാം, അവരുടെ ആ കൊട്ടാരങ്ങളൊക്കെ ശരിക്കും അങ്ങോട്ട് തലകീഴായിട്ട് നമുക്ക് കാണാം. അവിടെ ആ തരത്തിലാണ് അതിന്റെയൊക്കെ നിർമ്മാണം. അതുപോലെ ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ ഇപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. നമ്മൾ 4 വേദങ്ങളും കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മതി. വേദങ്ങൾ എന്തിനാ അറിയുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ വേദങ്ങളും അറിഞ്ഞതിന്റെ ഫലമുണ്ടാകും. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാഗുണ പ്രവൃദ്ധ വിഷയപ്രവാളാധശ്ചമൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്താണ്, നമ്മളിപ്പോ സാധാരണ ഒരു വൃക്ഷത്തിന് ഒഴിക്കുക എന്താ, വെള്ളമാണ് ഒഴിക്കുക. അതുപോലെ തന്നെ ഇതിന് നമ്മുടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്ന പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഇതിനെ പോഷിപ്പിക്കുന്നത്. താഴോട്ടും മേൽപോട്ടുമായിട്ട് അതിന്റെ ശാഖകൾ ഇങ്ങനെ താഴോട്ടുണ്ട്, കുറച്ചൊക്കെ മേൽപോട്ടും ഉണ്ട്. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ബ്രാഞ്ചസ് എന്താണ്, സബ്ജക്ട്സ് ആണ്, നമ്മളുടെ സെൻസ് ഒബ്ജക്ട്സിന്റെ സെൻസിന്റെ ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒബ്ജക്ട്സ് ആണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. കുറെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പേരാൽ എന്നൊക്കെ പറയുമ്പോഴേക്കും താഴേക്കും കുറെ
വേരുകളൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. നമ്മൾ കൂടുതൽ കൂടുതൽ കർമ്മം ചെയ്യുമ്പോഴേക്കും നമ്മൾ കൂടുതൽ ആ വേരുകൾ ഇങ്ങനെ താഴേക്ക് നമ്മൾക്ക് മുകളിലേക്ക് കയറാനായിട്ട് സാധിക്കില്ല. നമ്മളുടെ തന്നെ ഭൗതിക ജീവിതമാണ് ഈ തലകീഴായിട്ട് നിൽക്കുന്ന ഭൂലോകത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തലകീഴായിട്ട് നിൽക്കുന്ന ഈ വൃക്ഷത്തിന്റെ രൂപത്തിൽ അനാലജി എക്സാമ്പിൾ ആയിട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളുടെ തന്നെ ലൈഫാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് എന്ന് പറയുന്നത് പിന്നെ രൂപമസ്യേഹ തഥോപലഭ്യത. ഈ രൂപം ഇങ്ങനെയുള്ള ഒരു വൃക്ഷം നിനക്ക് എവിടെയും കാണാൻ സാധിക്കില്ല അർജുന. നാന്തോ ന ചാതിർ ന ച സംപ്രതിഷ്ഠ. നാന്തോ അന്തമില്ല ഈ വൃക്ഷത്തിന്, ചാതിർ ആദിയുമില്ല, സ്റ്റാർട്ടിങ്ങുമില്ല, ച സംപ്രതിഷ്ഠ ബേസുമില്ല ഇതിന്. അശ്വത്ഥമേനം സുവിരൂഢ മൂലം അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. ഇതിനെ എങ്ങനെയാണ് നമ്മൾക്ക് മുറിച്ചിട്ട് നമ്മൾക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നത്? ഇതിനെ അസംഗശസ്ത്രേണ, അസംഗം കൊണ്ട് വേണം, അസംഗമാകുന്ന വൈരാഗ്യം കൊണ്ട് വേണം, ദൃഢേന ചിത്വ മുറിക്കാനായിട്ട്. തതപദം തത് പരിമാർഗിതവ്യം. മുറിച്ചു കഴിഞ്ഞാൽ തതപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ. അതിനുശേഷം അത് അസംഗമാകുന്ന വൈരാഗ്യം കൊണ്ട് മുറിച്ചു കളഞ്ഞ് നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് തിരിച്ചു വരവില്ല. വേണ്ടാത്തതായിട്ടുള്ള ധാമത്തിലേക്ക് നമ്മൾക്ക് പ്രവേശനം കിട്ടും. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യഥപ്രവൃത്തി പ്രസൃത പുരാണി. പുരാതനനായിട്ടുള്ള ആ പരമമായിട്ടുള്ള പുരുഷന്റെ ധാമത്തിലേക്ക് നമ്മൾക്ക് ചാൻസ് കിട്ടും, നമുക്ക് എൻട്രി കിട്ടും. രൂപമസ്യേഹ തഥോപലഭ്യതേ. നാന്തോ ന ചാതിർ ന ച സംപ്രതിഷ്ഠ. എൻഡുമില്ല, സ്റ്റാർട്ടിങ്ങുമില്ല, അതിന് ബേസുമില്ല. അശ്വത്ഥമേനം സുവിരൂഢ മൂലം. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. കട്ട് ചെയ്യുന്നത് അസംഗം കൊണ്ടാണ്. തതപദം തത് പരിമാർഗിതവ്യം. അതിനുശേഷം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ. തിരിച്ചു വരവില്ലാൻ വേണ്ടാത്തതായിട്ടുള്ള ലോകത്തിലേക്ക് തമേവ ചാദ്യം പുരുഷം പ്രപദ്യേത പ്രവൃത്തി പ്രകൃത പുരാണി. ഭഗവാൻ പറയുന്നു ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഇതിന് ആരംഭമോ എൻഡോ അടിസ്ഥാനമോ കണ്ടെത്താനാകില്ല. ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം കൂടി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നതാണ് ഭഗവാൻ ഈ പറഞ്ഞു തരുന്നത്. നമ്മൾ തല കീഴായിട്ടാണ് ജീവിക്കുന്നത്, ശരിയായ രീതിയിലല്ല. ദുഃഖാലയമ ശാശ്വതമായിട്ടുള്ള ഇവിടെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ ഈ കാണുന്നതെല്ലാം പെർമനന്റ് ആണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. ചെറിയ ചെറിയ സന്തോഷങ്ങളും എല്ലാം നമ്മൾ പെർമനന്റ് ആണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നീട് ശ്രീ ഭഗവാനിലും എത്താം. ഇവിടെ നമ്മളുടെ എന്താവും നമ്മളുടെ അന്വേഷണം? ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന ഭഗവാനെ കുറിച്ച് അറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക. ഗുരുവിന്റെ ആ ഒരു കൃപ കൊണ്ട്, ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തിലതാ ബീജ്. ഗുരുവിന്റെയും കൃഷ്ണന്റെയും പ്രസാദം കൊണ്ട് മാത്രമേ നമുക്ക് ഭക്തി ഉണ്ടാവുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയണം എന്നുള്ള ഒരു ശ്രദ്ധ ഉണ്ടാവുള്ളൂ. നിർമ്മാനം മോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാവിനിവൃത്ത കാമാദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംഭ്യേ ഗച്ഛന്ത്യ മൂഢാപദമവ്യയം. മൂഢനല്ലാത്തവനെ നിർമ്മാണ മോഹ മിഥ്യാഭിമാനം അല്ലെങ്കിൽ മോഹം, ജിത സംഗദോഷ അസംഗദോഷത്തെ ജയിക്കുക, മായാമോഹം ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് അധ്യാത്മനിത്യ ഭഗവാനിൽ തന്നെ നിത്യമായ മനസ്സോടുകൂടി വിനിവൃത്ത കാമത്തിൽ നിന്നും ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖമാണെങ്കിലും ജയപരാജയങ്ങളാണെങ്കിലും എല്ലാം ഒരുപോലെ വിമുക്തനായി സുഖദുഃഖ സംശയ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം. ആ മൂഢ എന്ന് പറയുന്ന അങ്ങനെ നിനക്ക് പോകാൻ സാധിക്കും. എങ്ങനെ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് അധ്യാത്മനിത്യ സുഖ ദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ
ഗച്ഛന്ത്യ മൂഢാ പദമവ്യയം. അതെങ്ങനെയാണ് പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നതെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഭഗവാൻ പറഞ്ഞു തരികയാണ് നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാന്റെ ഗോലോക ധാമത്തിലേക്ക് എത്തുക, എന്തൊക്കെയാണ് നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ടത്. നിർമ്മാണ മോഹാജിത സംഗദോഷാധ്യാത്മിക കാമാ ദ്വന്ദ്വേർ വിമുക്ത സുഖ ദുഃഖ സംഭേർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം. ഇങ്ങനെയുള്ള മിഥ്യാഭിമാനം, ഗർവ് അതുപോലെയുള്ളതൊക്കെ നമ്മള് മാറ്റുക, മനസ്സിൽ നിന്ന് എടുത്തു കളയുക. ഇതിനു വേണ്ടിയിട്ടാണ് ജ്ഞാനയോഗം. നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഭഗവാൻ ധാമത്തെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമം എങ്ങനെയുള്ളതാ അർജുന? തദ്ഭാസയതേ സൂര്യോ ഭാസയതേ. പ്രകാശിപ്പിക്കേണ്ട ആവശ്യമില്ല, സൂര്യൻ അവിടെ പ്രകാശിക്കേണ്ട ആവശ്യമില്ല. ശശാങ്കോ ന പാവകഃ, ചന്ദ്രനും വേണ്ട, അഗ്നിയും വേണ്ട. യദ്ഗത്വാന നിവർത്തന്തേ, അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് പോകേണ്ടതും എവിടെയും പോകണ്ട, നമ്മൾ തിരിച്ചു വരണ്ട. തദ്ധാമ പരമം മമ, അങ്ങനെയുള്ള ധാമമാണ് നമ്മളുടേത്. എന്തുകൊണ്ടാ അവിടെ സൂര്യനൊന്നും വേണ്ടാതെ? ഫുൾ എഫൾജന്റ് ആയിട്ടുള്ള ആദിത്യവർണം തമസ് പരസ്താദ്. ഭഗവാൻ തന്നെയാണ് അവിടെ പ്രകാശം പരത്തിക്കൊണ്ട്, ഭഗവാന്റെ തന്നെ എഫൾജൻസ് ആണ് അതിനെ പ്രകാശമാനമാക്കുന്നത്. ഭഗവാന്റെ ആ ധാമം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശരീരത്തിലുള്ള ആ പ്രകാശം കൊണ്ട് തന്നെ സമൃദ്ധമാണ്. എന്താ ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നത്? ചിന്താമണി പ്രകര സത്മസുകൽപ വൃക്ഷ ലക്ഷാപദേശ സുരഭീരഭിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതികതയിലേക്ക് തിരിച്ചു വരില്ല. ഭഗവാന്റെ ധാമത്തിൽ നമ്മളപ്പോ ഇത്രയും ജന്മമായിട്ട് നമ്മള് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല. വേണ്ടാത്തതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ടാ ഭഗവാൻ നമ്മൾക്ക് ഒരു ചാൻസ് തന്നിരിക്കുന്നത്, ചൂസ് ചെയ്തിരിക്കുന്നത്. ഭഗവാൻ നമ്മളെ മമൈ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ, എന്റെ അംശമാണ് ഈ ജീവലോകത്തിൽ ജീവഭൂത സനാതനഃ. ഓരോ ജീവനും എന്റെ തന്നെ അംശമാണ്, സനാതനനാണ്, നാശമില്ലാത്തതാണ്. മനഃഷ്ഠാനീന്ദ്രിയാണി, 5 ഇന്ദ്രിയങ്ങളും 1 പ്ലസ് മനസ്സും കൊണ്ട് 6 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മള് പ്രകൃതി സ്ഥാനീകർഷതി, നമ്മള് ബുദ്ധിമുട്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ജീവിക്കുന്നത്. മമൈ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതി സ്ഥാനീകർഷതി. എന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാന്റെ തന്നെ അംശം എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? കടൽ വെള്ളത്തില് ഫുൾ ഉപ്പരസമാണ്. ഒരു ഡ്രോപ്പ് എടുത്ത് നാവിൽ വെച്ച് നോക്കൂ, ഫുൾ ഉപ്പാണ്. അത് തന്നെയാണ് ഫുൾ കടൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു ഡ്രോപ്പ് പോലെയാണ്, ഭഗവാൻ കടല് പോലെയാണ്. നമ്മൾക്ക് മമൈ വംശോ ജീവലോക, ഒരു ചെറിയ അംശമാണ് നമ്മൾ കടലിന്റെ ആ വെള്ളത്തെ പോലെ തന്നെ. ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഡിഫറെന്റ് ആണ്, പക്ഷെ ഭഗവാന്റെ തന്നെ ക്വാളിറ്റി നമ്മൾക്കുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്കും ഭഗവാന്റെ അതേ ക്വാളിറ്റീസ് ഉണ്ട്. നമ്മൾക്കത് നന്നാക്കി പോസിറ്റീവ് ആക്കി കൊണ്ടെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെ വിരലുകൾ 5 എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം താഴെ വീണു പോയാൽ എങ്ങനെയായിരിക്കുക? അത് നമ്മൾക്ക് യൂസ്ലെസ് ആകും. അതേസമയം അത് കയ്യിൽ നിന്നാലോ അത് എന്റെ കയ്യിന്റെ ഭാഗമാണ്. നമ്മളെ കയ്യിൽ നിന്ന് വീണുപോയ വിരലിനെ പോലെയാണ്. നമ്മള് ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് നമ്മള് കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയാ വേണ്ടത്. വലിയ ഫയർ എന്ന് പറയുന്നത് ഭഗവാനെ പോലെയാണ്. അതിന്റെ സ്ഫുല്ലിംഗങ്ങൾ പോലെ ചെറിയ സ്പാർക്സ് ആണ് നമ്മൾ ഓരോരുത്തരും. മമൈ വംശോ ജീവലോകേ ജീവഭൂത സനാതന, നമ്മൾക്കും ബേണൊക്കെ ചെയ്യാം, പക്ഷെ ചെറിയൊരംശം മാത്രം. വലിയ ഫയർ ആണെങ്കിലോ അതിന്റെ ശക്തി അത്രത്തോളം തന്നെയാണ്. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ശാശ്വതമായിട്ടുള്ള അംശമാണ്. ശരീരം യഥവാപ്നോതി യസ്യാപ്തിക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാസയാത്. ഭഗവാൻ പറയുന്നു, ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങള് എന്ന പോലെ നമ്മള് താഴെ മുല്ല പൂത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന്റെ സ്മെൽ എവിടെ ഇരുന്നാലും വരുന്നത് പോലെ തന്നെ എത്ര ഈസിയാണ് ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം നമ്മൾ സ്വീകരിക്കുന്നു. നമ്മളുടെ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ തന്നെയാ എന്താ വേണ്ടത് അടുത്ത ജന്മം എന്ന് നമ്മൾ തന്നെയാ തീരുമാനിക്കുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങളും ഇച്ഛകളും നമ്മളുടെ ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രാരബ്ധങ്ങളും അതെല്ലാം മറികടക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാനിൽ തന്നെ സറണ്ടർ ചെയ്യാണ്ട് ഭഗവാന് മാത്രമേ ആ പാപങ്ങളെയൊക്കെ പുറത്തു തരാനുള്ള
ശക്തിയുള്ളൂ. മുകുന്ദനാണ് മുക്തി തരുന്നവൻ. മുകുന്ദനെ തന്നെ ശരണം പ്രാപിപ്പിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിയത്. ബ്രൂഹി മുകുന്ദേതി രസനെ. നാവിനോട് പറയാണ് മുകുന്ദ മുകുന്ദ എന്ന് പാടൂ എന്ന് നമ്മൾ പറയുന്നതാണ്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനഃസ്ഥായം വിഷയാനുപസേവതേ ഇത്യപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ അഞ്ചിന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾക്കറിയില്ല, ജനിച്ചു വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ നമ്മൾക്ക് അതിന്റെ ആ ഒരു ചാൻസ് നമ്മൾ ലാസ്റ്റ് ജന്മം നമ്മൾ ഉണ്ടാക്കി വെച്ചു. നമ്മൾക്ക് എന്താണ് നമ്മളാകേണ്ടത് എന്നുള്ളത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിധം വിമൂഢാനാണ് പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ, സുഖങ്ങളുടെ ആകർഷണത്തിൽ വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് അനുഭവിക്കുന്നതെന്നോ നമ്മൾക്ക് അറിയില്ല. മൂഢന്മാർക്ക് അറിയില്ല. നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് അറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. നമ്മെ കാണാറിയില്ലാത്തത് അറിവുള്ളവർക്ക് നന്നായിട്ട് മനസ്സിലാകും. അപ്പം 84 ലാഖ് സ്പീഷീസിൽ എവിടെയാണ് ഈ ഹോൾ വേൾഡിൽ, ഏത് ബ്രഹ്മാണ്ടത്തിലാണ്, എവിടെയാണ് നമ്മൾ എത്തുക? നമുക്ക് യാതൊന്നും അറിഞ്ഞൂടാ. എത്ര ജന്മത്തെ പ്രോമിസ് നമ്മൾ ചെയ്താലും ഹസ്ബൻഡും വൈഫും അല്ലെങ്കിൽ ലവേഴ്സ് ഒക്കെ പ്രോമിസ് ചെയ്യും 7 ജന്മം 100 ജന്മം എന്നൊക്കെ. നമ്മൾക്കറിയില്ല നെക്സ്റ്റ് ജന്മത്തില് നമ്മൾ ആരായിട്ടാണ് മാറുക. യതന്തോ യോഗിനശ്ചനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യകൃതാത്മാനോ നയനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ഒരു ദിവസം ശ്രീ ബുദ്ധൻ ഇങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് ഭിക്ഷയാചിക്കാനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു അനുചരന്മാരുടെ കൂടെ. അപ്പൊ ഒരു കുഞ്ഞ് വന്നിട്ട് അവര് ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്ക് കുറച്ച് ഭിക്ഷ കിട്ടിയതിൽ മണ്ണ് വാരിയിട്ടു. അവസാനം ബുദ്ധദേവൻ അപ്പൊ ചിരിച്ചു, സ്മൈല് ചെയ്തു. അപ്പം ആ കുഞ്ഞ് അറിയാണ്ടാ ചെയ്തത്. പക്ഷെ ബുദ്ധദേവൻ ചിരിച്ചു. എന്താണെന്ന് ബാക്കിയുള്ളവർ ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ആളാണ് ഇനി വരാൻ പോകുന്ന ചക്രവർത്തിയാകാൻ പോകുന്ന, രാജാവാകാൻ പോകുന്ന ആള്. എത്രയോ 36,000 കൂടുതൽ ബുദ്ധക്ഷേത്രങ്ങളാണ് ഈ ആൾ പണിയിക്കുക എന്ന് പറഞ്ഞു. ഇതിന് പ്രതിഫലമായിട്ടുള്ള അത്രത്തോളം ക്ഷേത്രങ്ങളാണ് പണിയിക്കുക എന്ന് പറഞ്ഞു. അശോക ചക്രവർത്തിയുടെ സ്റ്റോറിയാണ്. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ സാധ്യമല്ല. ഇപ്പൊ അറിയില്ല, നമ്മുടെ വീട്ടിലെ ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. നമ്മൾക്കറിയോ അവര് പിന്നെ ഏതാ ജീവൻ എടുത്തിരിക്കുന്നത്? ചിലപ്പോഴൊക്കെ ആരെങ്കിലും ഇതുപോലെയുള്ള എൽഡേഴ്സ് പറയുന്നത് കുഞ്ഞുണ്ടായിട്ടുണ്ട്, അത് അപ്പൂപ്പനാണ് അമ്മൂമ്മയാണ് എന്നൊക്കെ പറയും, വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല, നമ്മൾ ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂട്ടത്തിൽ ഒരു ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാള് വളരെയധികം അയാൾക്ക് ഒരു ബ്രഹ്മചാരിയാണ്. സ്ത്രീകളോട് ആവശ്യമില്ലാതെ സംസാരിക്കരുത് എന്ന റൂൾസ് ഉണ്ട്. പക്ഷെ അയാള് കുറച്ച് വൾഗറായിട്ട് കുറച്ച് നിന്ന് സംസാരിച്ചു. ഒരു സ്ത്രീയോട് കുറച്ചങ്ങോട്ട് വളരെ ഇന്റിമേറ്റ് ആയിട്ട് സംസാരിച്ചു. ഇത് അറിഞ്ഞ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അയാളെ പുറത്താക്കിയപ്പോഴേക്കും അയാൾക്ക് പശ്ചാത്താപം ഉണ്ടായി. അയാള് പോയിട്ട് സൂയിസൈഡ് ചെയ്തു, വെള്ളത്തിൽ ചാടിയിട്ട് എന്തോ സൂയിസൈഡ് ചെയ്തു. അതിനുശേഷം അയാള് വീണ്ടും ഒരു വീണ്ടും ജനിച്ചു. അയാൾക്ക് പൂർവ്വജന്മ സ്മരണ ഉണ്ടായില്ല. പക്ഷേ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അവിടെ കയറി വന്നു. അപ്പോ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന് അത് അറിയാമായിരുന്നു. അപ്പം വളരെ സന്തോഷമായിട്ട് സ്വീകരിച്ചു ഇയാളെ. നന്നായി എന്ന് പറയുകയും ചെയ്തു. അയാള് മരിച്ച് സൂയിസൈഡ് ചെയ്ത സമയത്ത് എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം പൊറുക്കാൻ പറ്റാത്തതാണ് ബ്രഹ്മചാരികള് സ്ത്രീകളോട് ആവശ്യമില്ലാതെ കൂട്ടുകൂടുക എന്നൊക്കെയുള്ളത്. വളരെ സ്ട്രിക്റ്റ് ആണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഒക്കെ. അപ്പം അതുപോലെ യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം. ഇനി സൂര്യനും ചന്ദ്രനും അഗ്നിയും എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ഇനി സൂര്യന്റെ ഡ്യൂട്ടി പറയാണ് ഭഗവാൻ. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം. എന്താ സൂര്യൻ ചെയ്യുന്നത്? ജഗദ്ഭാസയതേഖിലം, ജഗത്തിനെ ഭൂരിധുനി എല്ലാ ഹോൾ വേൾഡിനെ ഭാസയത്തെ പ്രകാശിപ്പിക്കുന്നു. ചന്ദ്രമസി യഗ്നോ തേജോ വിധിമാമകം. സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഭഗവാൻ തന്നെയാണ് അവർക്ക് ആ പവർ കൊടുക്കുന്നത്. സൂര്യന് പ്രകാശിപ്പിക്കാനുള്ളതും ചന്ദ്രന് നിലാവ് പൊഴിക്കാനുള്ളതും അഗ്നിക്ക് ദഹിപ്പിക്കാനുള്ള കഴിവും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. എല്ലാ ശ്ലോകങ്ങളും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. യഥാദിത്യഗതം തേജോ
ജഗത് ഭാസയതേഖിലം ഭാസയത്തെ എന്ന് പറഞ്ഞാൽ പ്രകാശിപ്പിക്കുന്നു, അഖിലം മുഴുവനും, ചന്ദ്രമസി യഗ്നോ ചന്ദ്രന്റെയും അഗ്നിയുടെയും, തേജോ വിധി മാമകം, മാമകം എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഇനി ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ. ഭഗവാനാണ് ഓരോ ഗ്രഹത്തിലും ഒഴുക്കി അവയെ എന്റെ ശക്തി കൊണ്ട് കർമ്മപഥത്തിൽ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത്. ഓരോ പ്ലാനറ്റ്സും ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. അത് എവിടെയെല്ലാമാണ് നിൽക്കേണ്ടത്, എത്രയാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത്, എത്രയാ അതിന്റെ സ്പീഡ്, ഏതാ അതിന്റെ പാത്ത്, ഓർബിറ്റ്, ഇതെല്ലാം ഭഗവാൻ തന്നെ നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന. ഒന്നും താഴേക്ക് വീഴുകയോ ഒന്നും ഉണ്ടാവില്ല. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. ഭഗവാൻ തന്നെയാണ് അതിന് പവേഴ്സ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സത്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഭഗവാൻ കൊടുത്തിരിക്കുന്ന പവറാണ് ചന്ദ്രന്റെ. എന്താണ്? ഫ്രൂട്ട്സിലും ഫ്ലവേഴ്സിലും ട്രീസിലും ഒക്കെയുള്ള രസം എന്ന്, ജ്യൂസ് എന്ന് പറയുന്നത്, ഔഷധ സസ്യങ്ങളിലുള്ള ഔഷധ ഗുണം എന്ന് പറയുന്നത് ചന്ദ്രനാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രനെ വൃക്ഷങ്ങളുടെ രാജാവ് എന്ന് പറയുന്നത്. അപ്പം ഈ ഫ്രൂട്ട്സിലൊക്കെ ജ്യൂസ് വരിക, അല്ലെങ്കിൽ ഔഷധങ്ങൾക്ക് അതിന്റെ ഔഷധ ഗുണം വരിക, ഫ്രൂട്ട്സിൽ ജ്യൂസ് വരിക, പൂക്കളിലൊക്കെ അതിന്റെ ഹണി വരിക, ഇതെല്ലാം ചന്ദ്രനാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അഗ്നി എന്താ ചെയ്യുന്നത്? അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. ഭഗവാൻ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വാ, ഞാൻ വൈശ്വാനരൻ എന്ന് പറയുന്ന അഗ്നിയായിട്ട് പ്രാണിനാം ദേഹമാശ്രിതഃ, എല്ലാ ജീവജാലങ്ങളുടെയും ദേഹത്തിനുള്ളിൽ ഇരിക്കുന്നു. എവിടെ? വയറ്റിനുള്ളിൽ പ്രാണപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. പ്രാണനോടുകൂടി ചേർന്ന് മുകളിലേക്കും താഴേക്കും പോകുന്ന ഉച്ഛ്വാസ നിശ്വാസങ്ങളുടെ കൂടി ചേർന്ന് ഞാൻ ഭക്ഷണം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? പചാമ്യന്നം ചതുർവിധം, ഞാൻ ഇതിനെ ദഹിപ്പിക്കുന്നു. ചതുർവിധമായിട്ടുള്ള ഭക്ഷണം എന്തൊക്കെയാ? ചതുർവിധമായിട്ടുള്ള എല്ലാവരും കഴിക്കുന്നത് ചതുർവിധ ഭക്ഷണമാണ്. ഒന്ന് കുടിക്കുന്നത്, ഒന്ന് ചവച്ച് കഴിക്കുന്നത്, ഒന്ന് നക്കി കഴിക്കുന്നത്, ഒന്ന് വിഴുങ്ങുന്നത്. ഓക്കെ, സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്നിട്ട് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണപാനസമായുക്തോ പചാമ്യന്നം ചതുർവിധം. അപ്പം മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. സർവസ്യ ചാഹം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മതസ്മൃതിർജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിദേവ ചാഹം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെയും എല്ലാ ജീവികളുടെയും ഹൃദയത്തിനുള്ളിൽ, ഹൃദി സന്നിവിഷ്ടോ, ഞാൻ ഇരിക്കുന്നു, വാഴുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ വാഴുന്നു. മത്ത സ്മൃതിർജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും അപോഹനവും ഉണ്ടാകുന്നത്, മറവിയും ഉണ്ടാകുന്നത്. സ്മൃതി നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിക്കുന്നതൊക്കെ ഓർമ്മ വെക്കാനായിട്ടാണ്. നമ്മൾ മനസ്സിലാക്കുന്നതൊക്കെ നമ്മൾ ഓർമ്മ വെച്ചില്ലെങ്കിൽ നമുക്ക് അത് പഠിച്ചതിന്റെ യൂസ് ഉണ്ടാവില്ല. ജ്ഞാനം എന്ന് പറയുന്നത്, നമ്മൾ കൂട്ടിവെക്കുന്ന നോളജ് എന്ന് പറയുന്നത് അപോഹനം, മറവി. എന്തിനാണ്? ആരെങ്കിലും നമ്മളെ ചീത്ത വിളിക്കുന്നതോ, അതല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ദേഷ്യപ്പെട്ടോ, അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറിയതോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരുടെ വിയോഗമോ ഒന്നും നമ്മൾ മറന്നുപോയില്ലെങ്കിൽ നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് 3 നമ്മളുടെ ഉള്ളില് ഭഗവാൻ തന്നിരിക്കുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച. 2 ലൈൻസ് മനസ്സിലായോ? ഇനി വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ, വേദങ്ങൾ കൊണ്ട് അറിയേണ്ടത് എന്താണ്? ഭഗവാനെ തന്നെയാണ് അറിയേണ്ടത്. വേദങ്ങൾ മുഴുവനും പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. വേദാന്തകൃത്ത്, വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്. വേദാന്തം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഫിസിക്സിലും മാത്സിലും ഒക്കെ നമ്മൾ കുറച്ച് വലിയ സംസ് ഒക്കെ സോൾവ് ചെയ്യാനായിട്ട് ചെറിയ ഫോർമുല ഉണ്ടാക്കും. അത് നമ്മളിപ്പം ചെറിയൊരു ഫോർമുല കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അതിന്റെ ബാക്കിൽ എത്രയോ പേജസ് ആൻസർ ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ വേദാന്തങ്ങളുടെ ഫോർമുലയാണ് വേദാന്തം. ഭഗവാൻ തന്നെയാണ് വേദാന്തം ഉണ്ടാക്കിയതും വിദേവചാഹം, വേദങ്ങളെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. നമ്മൾ വേദങ്ങൾ എന്താണ് എന്നറിയണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുക. വേദങ്ങൾ പഠിച്ച ഫലം നമ്മൾക്കായി കഴിഞ്ഞു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർ ജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിദേവ ചാഹം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇനിയും ഭഗവാൻ പറയുന്നു, ദ്വാവിമൗ പുരുഷോ ലോകേ ക്ഷരശ്ചാക്ഷര ഏവച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യത്തെ. രണ്ടു തരം പുരുഷന്മാരുണ്ട് ഭൂമിയിൽ, അല്ലെങ്കിൽ വേൾഡിൽ. രണ്ടു തരം ആളുകളുണ്ട് ഭൗതിക ലോകത്തിൽ, മെറ്റീരിയൽ വേൾഡിൽ. അവര് ക്ഷരശ്ചാക്ഷര ഏവച, ക്ഷരം എന്ന് പറയുന്നതും അക്ഷരം എന്ന് പറയുന്നതും. ക്ഷരം എന്ന് പറയുന്നവർ ക്ഷയമുള്ളവരാണ്, അക്ഷരം എന്ന് പറയുന്നവർ ക്ഷയമില്ലാത്തവരാണ്. ക്ഷര സർവാണി ഭൂതാനി, ക്ഷരം എന്ന് പറയുന്നവർ മെറ്റീരിയൽ വേൾഡിലും എല്ലാ ഭൂതങ്ങളിലും. ഭൂതസ്ഥോ അക്ഷര ഉച്യത്തെ, സ്പിരിച്വൽ വേൾഡില് ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. ക്ഷരം എന്ന് പറയുന്നത് ക്ഷയിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റ് പറ്റുന്നത്, അല്ലെങ്കിൽ അക്ഷരം എന്ന് പറയുന്നത് തെറ്റ് പറ്റാത്തവർ, അല്ലെങ്കിൽ നാശമില്ലാത്തവർ. ക്ഷരം എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ളവർക്ക് ജനനമുണ്ട്, ബാല്യം ഉണ്ട്, അതിനുശേഷം കുറച്ച് നാള് നമ്മൾ ഒരുപോലെ സ്ഥിതി എന്ന് പറയുന്ന ഇതിൽ നമ്മൾ ഉണ്ടാകും. അതിനുശേഷം നമ്മൾക്ക് എന്തുണ്ടാകും? റീപ്രൊഡക്ഷൻ ഉണ്ടാകും, ക്ഷയം ഉണ്ടാകും, മരണം ഉണ്ടാകും. ഇങ്ങനെ 6 തരം കാര്യങ്ങൾ നമ്മൾക്ക് ക്ഷരം എന്ന് പറയുന്നവർക്ക് ഉണ്ടാകും. ഇനി ഭഗവാൻ പറയുന്നു, ഉത്തമ പുരുഷസ്വന്യ, പുരുഷനിൽ ഉത്തമനായിട്ടുള്ള പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ വിവർത്തിയ വ്യയ ഈശ്വര. ഇവർക്ക് നടുവിലായിട്ട്, ഇവർക്ക് ഉപരിയായിട്ട് വേറൊരാളുണ്ട്, ഉത്തമനായിട്ടുള്ള പുരുഷൻ. ഞാനാണ്, അത് ഭഗവാനാണ്. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ നാശമില്ലാത്ത ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ യോ ലോക ത്രയമാവിശ്യ, 3 ലോകങ്ങളിലുമായിട്ട് ഭഗവാൻ എല്ലാവരെയും പുലർത്തിപ്പോരുന്നു. നരകങ്ങളിലും ഭഗവാൻ കൂടെയുണ്ട്, നമ്മളുടെ ശരീരം ഏത് തരത്തിലാണെങ്കിലും, ഒരു നമ്മൾ അനുഭവിക്കാനായിട്ട് എത്തിയിരിക്കുന്ന ശരീരമാണെങ്കിലും നമ്മൾക്ക് അതിന്റെ കൂടെ ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. ഈ 2 തരം ആളുകൾക്ക് ഉപരിയായിട്ട് ഭഗവാൻ ഉണ്ട്, ഉത്തമനായിട്ടുള്ള പുരുഷനുണ്ട്. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമഃ. പുരുഷോത്തമൻ എന്നതുകൊണ്ടാണ് ഞാൻ ഇന്ദ്രിയാതീതനാണ്. യസ്മാക്ഷരമതീതോഹം, ക്ഷരത്തിനും അക്ഷരത്തിനും അതീതനാണ് ഞാൻ എന്ന് പറയുന്നത്, ഉത്തമനാണ് ഞാൻ എന്ന് പറയുന്നത്. അതോസ്മി ലോകേ വേദേച്ച, ഇത് ഞാനല്ല പറയുന്നത്, ഞാൻ ഇത്രയും ശ്രേഷ്ഠനും അതീതനുമായതുകൊണ്ട് തന്നെ ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. എല്ലാവരും എന്നെ പുരുഷോത്തമ എന്ന് പറയുന്നു. ഭഗവാൻ വളരെ ഇഷ്ടമാണ് പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്. ഈശ്വര പരമകൃഷ്ണ ഈ ബ്രഹ്മ സംഹിതയിലെ ഭഗവാൻ പറയുന്നത് ഉത്തമനായിട്ടുള്ള പുരുഷനാണ്, പരമേശ്വരനായിട്ടുള്ള ഈശ്വരനാണ് എന്ന് പറയുന്നു. അപ്പം ഉത്തമനായിട്ടുള്ള പുരുഷൻ എന്ന് പറയുന്നു. യോമാമേവമ സമ്മോധോ ജാനാതി പുരുഷോത്തമം, ആരാണോ പുരുഷോത്തമനായിട്ട് എന്നെ അറിയുന്നത്, സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത, അവർ എല്ലാ രീതിയിലും ഭക്തിയിൽ എന്നിൽ മുഴുകിയിരിക്കുന്നു. എന്നെ പുരുഷോത്തമനായിട്ട് മനസ്സിലാക്കുന്നവൻ, പിന്നെ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അവർക്ക് ഭഗവാൻ വിജ്ഞാനി എന്ന പേര് തന്നെ കൊടുത്തിരിക്കുന്നു. ഹേ ഭാരത, അതുകൊണ്ട് അവരുടെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്നെ പുരുഷോത്തമൻ എന്ന് വിചാരിക്കുന്നവർ, എന്നെ മനസ്സിലാക്കുന്നവർ എപ്പോഴും എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നു, എപ്പോഴും ഭഗവാനിൽ തന്നെ സേവനത്തിൽ നമ്മൾ മുഴുകിയിരിക്കുന്നു. ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നു, ഇതി ഗുഹ്യതമം ശാസ്ത്രമിതമുക്തമായാനഘ, ഇത് ഏറ്റവും വളരെ സീക്രട്ടിലേക്കാളും സീക്രട്ട് ആയിട്ടുള്ളതായിരുന്നു. അനഘ, പാപമില്ലാത്തവനെ. ബുദ്ധിമാൻ കൃത്യസ്ഥ ഭാരത്, ഇത് മനസ്സിലാക്കിയവർ അവരുടെ എല്ലാ കാര്യങ്ങളും പരിപൂർണത വരും. അവർ ചെയ്യുന്നത് എന്തായാലും, എന്തെല്ലാം ബിസിനസ്, എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്, എല്ലാത്തിലും അവര് ഫുൾഫിൽ ചെയ്യും, എല്ലാം അവരുടെ സക്സസ് ആകും എന്ന് ഭഗവാൻ വാക്ക് കൊടുക്കുന്നു. ആരാണോ ഈ പുരുഷോത്തമ യോഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി ഭഗവാനിൽ തന്നെ മുഴുകി ഭഗവാന്റെ സർവീസ് ചെയ്യുന്നത്, അവർക്ക് ഭഗവാൻ ഫുൾ ജ്ഞാനി എന്ന പേരാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. ഓരോ ശ്ലോകവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ കുറച്ചൊന്ന് ഫാസ്റ്റ് ആയിട്ട് പോയിന്നേ ഉള്ളൂ. മാക്സിമം ഞാൻ സിംപ്ലിഫൈ ചെയ്തിട്ടുണ്ട്. മനസ്സിലാവാത്തത് ചോദിക്കുക. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവത് സേവനവും ഭഗവാനും
ഭഗവാനും അന്തരംഗ ശക്തിയിലാണ് നമ്മളുടെ ഭക്തി നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനും ആവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യണം. എന്നിട്ട് ഭഗവാനെ മനസ്സിലാക്കാത്തിടത്തോളം കാലം അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. എത്ര വലിയ ഫിലോസഫർ ആയാലും ഡോക്ടർ ആയാലും ആര് തന്നെയാണെങ്കിലും ഭഗവാനെ ഭഗവാന് മാനിക്കാത്ത ആൾക്ക് അയാളുടെ എത്ര അയാളുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും അത് 0 വാല്യൂ ആണ്. അയാൾക്ക് അറിവുണ്ടായിട്ടില്ല. സുദാമാവിന്റെ സ്റ്റോറിയാണ്. സുദാമാവിന്റെ പത്നി കല്യാണി വിശന്ന അവസാനം കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് ഭഗവാനെ ഒന്ന് പോയി കാണൂ, നിങ്ങളുടെ ഫ്രണ്ട് അല്ലേ, ദ്വാരകാവാസിയല്ലേ, എത്ര നാളായി, നമ്മൾക്കൊന്നും തരുന്നില്ലെങ്കിലും വേണ്ട, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതിരുന്നാൽ വിശന്ന് അവരിനി ഇല്ലാണ്ടായി പോകും എന്ന് പേടിയായി അവർക്ക്. ചരണാമൃതം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും ചിലപ്പോൾ ജീവിച്ചോന്ന് വരാം, പക്ഷേ കുട്ടികൾ ചിലപ്പോൾ മരിച്ചു പോകാൻ വരെ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി സുദാമാവിന്റെ കയ്യിൽ ഒരു അവൽപ്പൊതി, അതും ഭിക്ഷയാചിച്ച് കിട്ടിയ അവൽപ്പൊതി എടുത്തിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് സുദാമാവ് നടന്ന് പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലത്ത് സുദാമാപുരി, പോർബന്ദറിൽ നിന്ന് ഏകദേശം ഒരു 5 hours കൂടുതലുണ്ട് നമ്മൾ കാറിൽ പോയാൽ തന്നെ ദ്വാരകയിൽ എത്തണമെങ്കിൽ. അപ്പം നടന്നാണ് പോയത്, കാലിലെ ചെരുപ്പ് കൂടിയില്ല. എന്നിട്ട് നടന്ന് പോയി. എന്നിട്ട് അവർ ദ്വാരപാലകരോട് അന്വേഷിക്കുന്ന സമയത്ത് രുക്മിണിയുടെ കട്ടിലിരുന്നിരുന്ന ഭഗവാൻ ഓടി വന്നു. എന്നിട്ട് കണ്ണുനീരായിട്ട്, വേറെ ആരെ കണ്ടിട്ടും ഭഗവാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ കണ്ണുനീര് വന്നു. അത്രത്തോളം പ്രാരബ്ധം ഈ സുദാമാവ് അനുഭവിച്ചല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഓടി വന്നു. എന്നിട്ട് കൊണ്ടുപോയി അതേ കട്ടിലിരുത്തി. എന്നിട്ട് കാലൊക്കെ കഴുകി എല്ലാവരുടെ തലയിലും അത് പ്രോക്ഷണം ചെയ്തു. ഭാര്യമാരൊക്കെ അന്താളിച്ചു പോയി. അത്രത്തോളം വാത്സല്യം കാണിക്കണം ഈ സുദാമാവിനോട്. ആരാണ് ഈ മലിന വസ്ത്രധാരിയായിട്ടുള്ള ബ്രാഹ്മണൻ, ഇത്രത്തോളം സ്നേഹം എന്താ കാണിക്കുന്നത് എന്നൊക്കെ എല്ലാവരും പരസ്പരം പറഞ്ഞു. ഒരേ ഗുരുകുലത്തിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് കല്യാണം കഴിച്ചോ സുദാമാവേ, കൃഷ്ണൻ ചോദിച്ചു. കല്യാണം കഴിഞ്ഞു, കുട്ടികളൊക്കെ ആയി എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ എന്താ വിളിക്കാതിരുന്നത് എന്ന് ചോദിച്ചു കൃഷ്ണൻ. സുദാമാവ് പറഞ്ഞു, നിനക്കോ 16,108 ഭാര്യമാരുണ്ട്, അത്രയും കല്യാണങ്ങൾക്ക് എന്നെ ഒരെണ്ണത്തിന് എന്നെ വിളിക്കായിരുന്നല്ലോ. നീ രാജാവ്, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, പക്ഷെ ഞാനൊരു പ്രജയല്ലേ, എനിക്ക് എന്നെ വിളിക്കായിരുന്നല്ലോ എന്ന് കളിയാക്കിക്കൊണ്ട് തമ്മിൽ പറഞ്ഞു. എന്നിട്ട് സ്വർഗീയ സുഖം അനുഭവിച്ചുകൊണ്ട് സുദാമാവ് അവിടെ വിശ്രമിച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പോവാനായിട്ട് റെഡിയായി. ഭഗവാൻ അതേ സെയിം ഡ്രസ്സ് തന്നെ അയക്കെടുത്ത് കൊടുത്തു. എന്നിട്ട് അതേ വസ്ത്രം ധരിച്ചിട്ടാ തിരിച്ചു പോകുന്നത്. സുദാമാവിന് തോന്നി, ഒന്നും ചോദിച്ചില്ല, ഞാൻ ഒന്നും വേണ്ട, എനിക്ക് കണ്ടത് തന്നെ വലിയ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. ഭഗവാനാണെങ്കിലോ ധാരാളം സമ്പാദ്യം കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ക്ഷയശ്രീ എന്ന് എഴുതിക്കൊണ്ട് വന്നിരുന്ന സുദാമാവിന്റെ തലയില് യക്ഷശ്രീ എന്ന് എഴുതി തിരിച്ചു വിട്ടു ഭഗവാൻ. എന്നിട്ട് ധാരാളം സമ്പത്ത് കിട്ടി. എനിക്ക് സ്വർണ്ണ പല്ലക്കിലിരുന്നു കൊണ്ട് ഭാര്യ വരുന്നു ഒക്കെ. എന്തായിരുന്നു അതിന്റെ പുറകിലുണ്ടായിരുന്ന സ്റ്റോറി എന്താണ്? അതുകൊണ്ട് അതിന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ മഹത്വം എന്ന് നമ്മൾ പറയുന്നത്. സുദാമാവ് ഒരു ദിവസം ഗുരുകുലത്തിൽ വെച്ചിട്ട് അവര് വിറകെടുക്കാനായിട്ട് ഗുരു പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, പണിഷ്മെന്റ് ആണ് എന്തെങ്കിലും പറഞ്ഞത് തെറ്റിച്ചതിന് വേണ്ടിയിട്ട്. സുദാമാവ് എന്ന് തെറ്റിച്ചാലും കൃഷ്ണനും തെറ്റിക്കും. എന്തിനു വേണ്ടിയിട്ടാ? സുദാമാവിന്റെ കൂടെ പോകാനായിട്ട്. ഫോറസ്റ്റിലൊക്കെ ആയിരിക്കും പോവുക, വിറകൊക്കെ എടുക്കാനായിരിക്കും ഗുരു പറയുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഗുരു പത്നി കൊടുത്തിട്ടുള്ള ഒരു കടലപ്പൊതിയുടെ കപ്പലണ്ടിപ്പൊതിയുടെ കാര്യം നമുക്കറിയാം. അതിന്റെ പുറകിലുണ്ടായിരുന്ന സ്റ്റോറിയാണ് സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തില് അടുത്തൊരു അമ്മൂമ്മ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. വളരെയധികം പ്രായമായിട്ടുള്ള ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത വലിയ പ്രായമുള്ള ഒരു പാവപ്പെട്ട ഒരു അമ്മൂമ്മ ഒരു ചെറിയ കുടിലില് താമസിക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും ദിവസം അവർക്ക് ഒന്നും കിട്ടില്ല. ഭിക്ഷയാചിച്ചാലും ചിലപ്പോൾ ആരും ഒന്നും കൊടുക്കില്ല. എന്നിട്ട് അവരുടെ വീട്ടിലൊരു ചെറിയ ഫോട്ടോ ഉണ്ടായിരുന്നു, ഭഗവാന്റെ പിക്ചർ. എന്നിട്ട് എപ്പോഴും പറയും, ഇന്നൊന്നും കിട്ടിയിട്ടില്ല കൃഷ്ണ, ഒന്നും നിവേദിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശന്നിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് ഉറങ്ങും. എന്നിട്ട് അങ്ങനെ ഒരാഴ്ച അവർക്ക് ഭക്ഷണം ഒന്നും കിട്ടിയില്ല, വിറയ്ക്കാനൊക്കെ തുടങ്ങി. എന്നിട്ട് ഭഗവാനോട് അന്നും വന്ന് പറഞ്ഞു, എനിക്കൊന്നും കിട്ടിയില്ല എന്ന്. പിറ്റേ ദിവസം അവർക്ക് ഒരു ചെറിയൊരു കടലപ്പൊതി കിട്ടി. അത് വലിയ കാര്യമായിട്ട് ഓടി കൊണ്ടുവന്നു. എന്നിട്ട് കൃഷ്ണന്റെ മുമ്പിൽ വെച്ചു. പറഞ്ഞു, നാളെ രാവിലെ നിവേദിക്കാം ഭഗവാനെ, എനിക്ക് തീരെ വയ്യ, നമുക്ക് നാളെ കുളിച്ചൊക്കെ വന്നിട്ട് നമുക്ക് നിവേദിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. ഒരു കള്ളൻ കയറി രാത്രി. എന്നിട്ട് അത് അവൽപ്പൊതി എടുത്തുകൊണ്ട് പോയി.
അവസാനം എടുത്തുകൊണ്ട് പോയിട്ട് നെക്സ്റ്റ് സന്ദീപനി മഹർഷിയുടെ ആശ്രമമായിരുന്നു അപ്പുറത്ത്. അവിടെ കയറിപ്പോയി. അവിടെ കയറിയിട്ട് എന്തെങ്കിലും കിട്ടുമായിരിക്കുമെന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും ബ്രഹ്മമുഹൂർത്തമായി അവർ എഴുന്നേൽറ്റു. ആ സമയത്ത് ആ കടലിലെ പൊതി അവിടെ താഴെ ഇട്ടിട്ട് ഇയാൾ ഓടി. എന്താണെന്ന് വെച്ചാൽ പിടിക്കുമോന്ന് പേടിച്ചിട്ട്. അവസാനം ഈ കടല പൊതിയാണ് ഈ സുദാമാവിനും കൃഷ്ണനും കഴിക്കാനായിട്ട് ഗുരുപത്നി കൊടുത്തു വിട്ടത്. അപ്പം ആ അമ്മൂമ്മ നോക്കിയപ്പോഴെന്താ, രാവിലെ എഴുന്നേറ്റിട്ട് കടലപ്പൊതി കാണുന്നില്ല. അയ്യോ ഭഗവാന് ഭയങ്കര വിഷമം തോന്നി അവർക്ക്. ഭഗവാനോട് വാക്ക് പറഞ്ഞു വെച്ചിരുന്നതാണ് നിവേദിക്കാനായിട്ട്, എന്നിട്ട് അത് കാണണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കരച്ചില് വന്നു. എന്നിട്ട് പ്രാഗി അവര് മനസ്സുകൊണ്ട് ഇത് ഈ കടലപ്പൊതിയിലുള്ള കടല കഴിക്കുന്നത് ആരാണ്, ഒരു മണിയാണെങ്കിലും ബാക്കി വയ്ക്കാതെ ആരാണോ കഴിക്കുന്നത് അത് അവര് നിത്യ ദരിദ്രനായിട്ട് മാറും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് അറിയുന്ന ആത്മജ്ഞാനിയായിട്ടുള്ള സുദാമാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, മഹാലക്ഷ്മി പതിയാണ്, എല്ലാവർക്കും എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടത്രയും സമ്പത്ത് കൊടുക്കാൻ ഉള്ള ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഭഗവാന് ഇങ്ങനെ നിത്യദാരിദ്ര്യം വരരുത് എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പലണ്ടി പോലും കൊടുക്കാതെ സുദാമാവ് കഴിച്ചു തീർത്തത്. ഇതറിയാവുന്ന കൃഷ്ണൻ എന്താ ചെയ്തത്, സുദാമാവ് ആ പ്രാരബ്ധം അനുഭവിച്ച് തീരും വരെ ഭഗവാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് സുദാമാവ് വന്ന് സറണ്ടർ ചെയ്ത സമയത്താണ് ഭഗവാൻ തിരിച്ചു കൊടുത്തത് സമ്പത്ത് മുഴുവനും. ദ്വാരകയ്ക്ക് തുല്യമായിട്ടുള്ള സമ്പത്ത് കൊടുത്തത്. അതാണ് സുദാമാവിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഇതായിരുന്നു നമ്മളുടെ പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? രണ്ടിലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി, ബ്രൂഹി മൂത്ത എന്നുള്ള മാതാജി ചൊല്ലിയ കീർത്തനെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഗ്രൂപ്പില് അതിലെ വരികൾ ഇട്ടുതരണേ. അത് ഞാൻ എഴുതി ഉണ്ടാക്കണം. എന്റെ കയ്യിലുള്ളത് ഒക്കെ ഉണ്ടല്ലോ, ഹിന്ദി ബുക്സ് ആണ്. ഞാൻ മലയാളം ബുക്സ് അല്ലല്ലോ വായിക്കുന്നത്. അതുകൊണ്ട് എന്റെ അടുത്ത് ഞാൻ ഇനി മലയാളത്തിൽ എഴുതി ഉണ്ടാക്കിയിട്ട് ഇടാം. ഹിന്ദി മതി മാതാജി, ഹിന്ദിയൊക്കെ. എനിക്ക് ഹിന്ദി മതി, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അതല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ബ്രൂഹി കുന്തേതി ഇതിൽ കിടക്കുന്നുണ്ടാവും യൂട്യൂബില്. അത് ക്ലാസിക്കൽ സോങ് ആണ്. ഞാൻ പാടിയതുപോലെയല്ല, വളരെ ഭംഗിയായിട്ട് ആൾക്കാർ പാടുന്നതോ. ലൈൻസ് കിട്ടുമ്പോഴും നമുക്ക് അതിന്റെ മീനിങ് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റും. കിട്ടിയാലേ രാഗത്തിലൊന്നുമില്ല മാതാജി, നമുക്ക് ആ ലൈൻസ് കിട്ടിയാൽ മതി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? 2 ലെസൺസ് ഇന്ന് ഒന്നിച്ചെടുത്തു. നാളെയും നമ്മൾ ചിലപ്പോ കഴിയുന്നിടത്തോളം നമ്മൾ 16th and 17th ഒന്നിച്ചെടുക്കാം. ഓക്കെ, എല്ലാവരും അങ്ങനെ തന്നെയാ ചെയ്യുന്നേ. ക്ലാസ്സില് ഹിന്ദി ടീച്ചേഴ്സ് എല്ലാവരും ഇത് തന്നെയാ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നേ. 2 ലെസൺസ് ഒന്നിച്ചെടുക്കാം. മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ പറയണം, സ്പീഡ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ പറയണം. ഓക്കെ, നിങ്ങൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. എന്താ ജിഷ്ണു, പ്രഭുജി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ, ആർക്കും ഒന്നും ചോദിക്കാനില്ല. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, കുറച്ച് വൈകി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാണ്. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ഓക്കെ, ഹരേ കൃഷ്ണ.